കൈകൊള്ളേണേ പൂർണ്ണത്ര ഈശ്വര. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. സച്ചിദാനന്ദ നാരായണ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലുണ്ട്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. നമസ്കാരം. ഹരേ കൃഷ്ണ. നമുക്ക് അധ്യായം 4 ഇന്നത്തെ. നമുക്ക് ആദ്യം മന്ത്രം ചൊല്ലിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാജ്ഞാനതിമിരന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ഓം നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മള് ഇന്നലെ നമ്മ പറഞ്ഞു നിർത്തിയത് കർമ്മയോഗമാണല്ലോ. കർമ്മയോഗത്തിൽ നമ്മ പറഞ്ഞു എല്ലാതും ഭഗവാനില് സമർപ്പിച്ചിട്ട് നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യണം. അതാണ് അതിന്റെ ഒരു കൺക്ലൂഷൻ പോലെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ. ഞാൻ പറയുന്ന ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ? ക്ലിയർ ആണല്ലോ ശബ്ദം? ഹരേ കൃഷ്ണ. അപ്പൊ കഴിഞ്ഞ ക്ലാസ് വരെ നമ്മൾ 3-ാമത്തെ അധ്യായം വരെ പറഞ്ഞത്. ആദ്യത്തെ അധ്യായത്തിൽ നമ്മൾ അർജുനന്റെ ഓരോ ഇഷ്യൂസ്, അത് എങ്ങനെയാണ് അങ്ങനത്തെ പ്രോബ്ലംസ്. സെക്കൻഡ് ഇതിലാണ് ആത്മാവും ഈശ്വരൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള സെക്കൻഡ് അധ്യായത്തിലാണ്. 3-ാമത്തെ അധ്യായത്തിൽ പറയുന്നത് കർമ്മയോഗം, എങ്ങനെയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഭഗവാനെ മുൻനിർത്തിയിട്ട് എങ്ങനെയാണ് കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്നുള്ള അതാണ് ബേസിക് ആയിട്ട് 3 ചാപ്റ്ററിൽ വരുന്നത്. പിന്നെ അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. പിന്നെ അധ്യായം 4 ഇതിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്ഞാനയോഗം അല്ലെങ്കിൽ അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ ഇത് കുറച്ചും കൂടെ ഡിഫറൻസ് ആണ്. കാരണം അതീന്ദ്രിയം ആ ഒരു വേദിന്ന് തന്നെ നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാം. അതീന്ദ്രിയം അതായത് നമ്മളെ ജ്ഞാനം കിട്ടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഞ്ചേന്ദ്രിയങ്ങൾ, നമുക്ക് ഇന്ദ്രിയങ്ങളിൽ നമുക്ക് ജ്ഞാനം കിട്ടും. പക്ഷെ നമ്മൾ പറയില്ലേ 6th സെൻസ് എന്ന് പറയില്ല, അതാണ് ആ സബ്ജക്റ്റ്. അതായത് നമ്മൾ ഈ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന് അല്ല നമുക്ക് ഇങ്ങനത്തെ അതീന്ദ്രിയ ജ്ഞാനം. പഞ്ചേന്ദ്രിയങ്ങൾ അതിന്റെ സപ്പോർട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇന്ദ്രിയങ്ങൾ കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് സ്റ്റെപ്പാണ് അതീന്ദ്രിയം. ആയ ലെവലിലേക്ക് നമ്മൾ ഉയർന്നാലോ നമുക്ക് ഭഗവാന്റെ ഭഗവാനിലേക്ക് എത്താൻ പറ്റും. ഭഗവാനിലേക്ക് എത്താന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സ്റ്റാർട്ടിങ്, നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പ് ആയ ലെവലിലേക്ക് നമ്മളെ പഞ്ചേന്ദ്രിയങ്ങൾ കഴിഞ്ഞിട്ട് അതീന്ദ്രിയ ജ്ഞാനത്തിലേക്ക്. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം ശരിക്കും പറയണത് ഭഗവാനെ പറ്റിയിട്ടുള്ള ഒരു സ്റ്റഡിയാണ്. നമ്മളെ പരമാത്മാവിനെ പറ്റിയുള്ള സ്റ്റഡി ചെയ്യാൻ സ്റ്റാർട്ട് ആവുന്നതാണ്. അപ്പൊ അത് ഭഗവാൻ പറഞ്ഞു തരണം. അതീന്ദ്രിയ ജ്ഞാനം അതെന്താണെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നതാണ് ഭഗവത്ഗീതയിലെ 4-ാമത്തെ ചാപ്റ്ററിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ വരുന്നത് പിന്നെ ഇതിന്റെ ഇഷ്യൂ എന്ന് പറയുന്നത് ഈ ഭഗവത്ഗീതയിലും
കുറെ വർഷങ്ങൾക്ക് മുന്നേ ഉപദേശിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഈ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാൻ എന്ന് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ ഈ അതീന്ദ്രിയ ജ്ഞാനം, അതായത് മനുഷ്യന്റെ അല്ലെങ്കിൽ മറ്റു ഏതൊരു ജീവജാലികളും സ്റ്റാർട്ട് ചെയ്യണതിന് മുന്നേ തന്നെ അതീന്ദ്രിയ ജ്ഞാനം അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു അതിന്റെ ലെവലിലേക്ക് ഉയർന്ന് എന്നിലേക്ക് എത്തണം എന്നുള്ള ഒരു നോളേജാണ് ഭഗവാൻ കൊടുക്കുന്നത് ഈ ചാപ്റ്ററിലൂടെ. അത് ഫസ്റ്റ് ഇതുപോലെ തന്നെ അർജുനനെ ഉപദേശിക്കുന്നതാണ് ഈ ചാപ്റ്ററിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ബേസിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനിലേക്ക് നമ്മൾ എത്തിച്ചേരാനുള്ള ഒരു മാർഗം. അത് സാധാരണ സെൻസ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇതൊക്കെ ആ സാധാരണ സെൻസ് കൊണ്ട് നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞത് ഭക്തി എന്നുള്ള ഒരു സബ്ജക്ട് നമ്മൾ എടുത്തു നോക്കണമെങ്കിൽ തന്നെ ശ്രദ്ധിച്ചാൽ ഈ ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണുകൊണ്ടോ കാതുകൊണ്ടോ ഇതൊന്നും നമുക്ക് മനസ്സിലാവും. നമ്മൾ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു പവറാണത്. ഈ ഒരു പവറാണ് ശരിക്കും പറഞ്ഞാൽ അതീന്ദ്രിയ ജ്ഞാനം. അത് നമ്മളെ കയ്യിലല്ല. നമുക്ക് അത് വളരെ സാധാരണ രീതി നമ്മളിപ്പോൾ അത്ര ഭക്തരല്ലെങ്കിൽ കൂടിയും നമ്മൾ ആ റേഞ്ചിലേക്ക് ഉയർന്നിട്ടില്ലെങ്കിൽ കൂടിയും ഒരു ഭക്തൻ എന്ന രീതിയിൽ നമ്മൾ സാധാരണ രീതിയിൽ ഒരു കുറച്ചു നേരം ഭഗവാന്റെ ലെവലിലേക്ക് ചിന്തിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു അനുഭൂതി ഉണ്ടല്ലോ, അത് അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ആണ്. അതല്ല ശരിക്കും അതൊരു സ്റ്റാർട്ടിങ് ആണ്. അപ്പൊ അവിടെ നിന്ന് തൊട്ടാണ് പതുക്കെ നമ്മൾ മുകളിലേക്ക് ഉയരാന്നാണ് ഇത് പറയുന്നത് അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഇത്രയുള്ള അതീന്ദ്രിയ ജ്ഞാനം നമ്മളെ ഇന്ദ്രിയത്തിന്റെ അപ്പുറത്തേക്കുള്ള സിക്സ് സെൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ലോക്കൽ ലാംഗ്വേജ് ആയി, പക്ഷെ നമുക്കൊരു അതിക്കും മേലെ എന്ന് പറയില്ല ആ ലെവലിലേക്ക്. അതിന് യോഗികളെ കേസുകൾ നമ്മൾ യോഗീശ്വരന്മാരുണ്ടല്ലോ, യോഗികൾ അവർ അഷ്ടാംഗ യോഗ ചെയ്യണം. പക്ഷെ അഷ്ടാംഗ യോഗ ആയാലും അതിന്റെ ഏറ്റവും താഴ്ന്ന ലെവലാണ്. അവര് അതിന്റെ 8 യോഗം ഒരേ യോഗങ്ങൾ ഫസ്റ്റ് സ്റ്റെപ്പായി ഉയർന്ന് ഫസ്റ്റ് സമാധി എന്നുള്ള ലെവലിൽ എത്തുമ്പോഴാണ് ശരിക്കും ഭഗവാനെ അറിയാൻ തുടങ്ങണം. അവിടെ നിന്നാണ് ഭഗവാൻ എന്നുള്ള റേഞ്ചിൽ സമാധി ഈക്വൽ ആയിട്ടിരിക്കണം. ആ പോയിന്റിൽ നിന്നാണ് ഭഗവാൻ അറിയണത്. അത് നമ്മളെ ഭക്തി എന്ന് പറയുമ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ ഭക്തിയുടെ ഗുണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു ഡയറക്റ്റ് ലേഡർ നമുക്ക് ആ സമാധി പൊസിഷനിലേക്ക് കിട്ടും. അതാണ് ഭക്തിയുടെ ഗുണം. ഇത്രയും ലേഡേഴ്സിനെ നമ്മൾ സാധാരണ ഒരു അഷ്ടാംഗ യോഗി എന്ന് പറയുമ്പോൾ ആൾ ഒരു സ്റ്റെപ്പ് ആയിട്ടാണ് കയറും. ആദാസനം ചെയ്യും, പിന്നെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിച്ച് അങ്ങനെ ഓരോ സ്റ്റെപ്പ് ആയിട്ട് 8ാമത്തെ ലെവലിൽ എത്തുമ്പോഴാണ് ആള് സമാധി പൊസിഷനിൽ എത്തുന്നത്. പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ച് പറയണെന്ന് വെച്ചാൽ ആള് നേരിട്ട് ഡയറക്റ്റ് ആ പൊസിഷനിലേക്ക് എത്താൻ പറ്റും. അത് നമ്മളൊരു സാധാരണ നമ്മളെ ലെവലിൽ പറയണതല്ല ഭക്തി എന്ന് പറയുന്നത്. അതിന് തന്നെ പല റേഞ്ച് ഉണ്ട്. ഭക്തിയിൽ തന്നെ പലതരം നവവിധ ഭക്തികൾ എന്ന് പറഞ്ഞിട്ടുള്ള ഭക്തികൾ തന്നെയുണ്ട്. അപ്പൊ നമ്മൾ സാധാരണ പറയുന്ന ഭക്തിയല്ല, നമ്മൾ ചിന്തിക്കുന്ന ഭക്തി എന്ന് പറയുന്നത് എന്താ, നമ്മൾ പോയി അമ്പലത്തിൽ പോയി അതിൽ കുറച്ചു നേരം ഭഗവാനെ പ്രാർത്ഥിച്ചു, ദാറ്റ്സ് ഓൾ. അതിൽ കൂടുതൽ നമ്മൾ ഭക്തിയില്ല. പക്ഷെ ഒറിജിനൽ ഭക്തൻ അല്ലെങ്കിൽ വൈഷ്ണവൻ എന്ന് പറയുന്നത് ആ സമാധി സ്ഥലം തൊട്ട് നാൾ സ്റ്റാർട്ട് ആവണം, പിന്നെയാണ് അതിന്റെ ലെവൽ വരുന്നത്. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാൻ, അത് പരമാത്മാവിനെ അറിയാനുള്ള ജ്ഞാനം, അതിന് 4ാം അധ്യായത്തിൽ പറഞ്ഞു തരുന്നു. ഇനി നമുക്ക് പതുക്കെ ശ്ലോകങ്ങളിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷാ കവേ ബ്രവീത്. ഹരേ കൃഷ്ണ. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷാഹുവിനും ഉപദേശിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഇതില് ഭഗവാൻ പറയണം, ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യണം, അർജുനനോട് പറഞ്ഞു കൊടുക്കണം. അർജുനനോട് നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. അർജുനൻ കൃഷ്ണൻ നമ്മളെ സംസാരമാണ് നമ്മൾ ഭഗവത്ഗീത എന്ന് പറയുന്നത് തന്നെ. അപ്പൊ ഭഗവത്ഗീതയിലെ ഫസ്റ്റ് ശ്ലോകത്തിൽ അർജുനനോട് പറഞ്ഞു കൊടുക്കണം ഈ അതീന്ദ്രിയ ജ്ഞാനം ഇത് അതായത് നമ്മൾ വേറൊരു രീതി പറഞ്ഞ ഭഗവാന്റെ ഉപദേശങ്ങൾ, ഇത് ഞാൻ പണ്ടേ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. അതായത് സൂര്യദേവനായ വിവസാൻ. അപ്പൊ അതിൽ തന്നെ നമുക്ക് സൂര്യദേവനായ വിവസാൻ, അപ്പൊ സൂര്യദേവൻ വിവസാനല്ല. അപ്പൊ അതിൽ തന്നെ കുറെ സ്റ്റെപ്പുകൾ ഉണ്ട്. അതായത് സൂര്യദേവൻ തന്നെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, വിവസാൻ അങ്ങനെ കുറെ അതിൽ തന്നെ കുറെ അവർക്ക് പൊസിഷൻ. സൂര്യൻ എന്ന് പറഞ്ഞ സത്യത്തിൽ വെച്ചാൽ നമ്മളെ ചിന്തിക്കുന്ന പോലെ അതൊരു പൊസിഷനാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ വിവസാൻ അല്ല വേറെ ആൾ വരും അങ്ങനെ. അപ്പൊ വിവസാനിൽ നിന്ന് മനുഷ്യ വംശപിതായ മനുവിൽ നിന്ന് ഇഷാഖ്, ഇങ്ങനെ സ്റ്റെപ്പായിട്ട് ഉപദേശിച്ചു. അത് ആദ്യം തന്നെ ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തത് സൂര്യദേവനായ വിവസാൻ ഉപദേശിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വിവസാൻ എന്ത് ചെയ്തു, അത് മനുഷ്യപിതാവ് മനുവിൽ നിന്നാണ്. മനുഷ്യന്റെ വംശം സ്റ്റാർട്ട് ആവുന്നത് തന്നെ മനുവിൽ നിന്നാണ്. ആ മനുവിൽ നിന്നാണ്
മനുവിന് ഉപദേശിച്ചു കൊടുത്തു. മനു ഇഷാഖിന് ഉപദേശിച്ചു. ഈ ഇഷാഖ് എന്ന് പറഞ്ഞാണ് നമ്മളെ ശ്രീരാമചന്ദ്ര വംശത്തിലെ രഘുവംശത്തിലെ ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഈ ഇഷാഖാണ്. അപ്പൊ അവിടെ നിന്ന് തൊട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ എന്തുകൊണ്ട് അതീന്ദ്രിയജ്ഞാനം അല്ലെങ്കിൽ ഭഗവതര അതിന് നോളേജ് കൊടുത്തിട്ടുള്ളത്. അവിടെ നിന്ന് തൊട്ട് പിന്നെ താഴത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അതാണ് പറഞ്ഞത്. ഞാൻ ആൾറെഡി ഇത് ഇപ്പൊ പറയണതല്ല, നമ്മൾ സാധാരണ രീതിയിൽ നമുക്ക് അറിയാവുന്ന ഒരു നോളേജ് വെച്ചിട്ട് ഭഗവത് എന്നാ പറഞ്ഞത് 5000 വർഷം മുന്നേ നമ്മൾ അറിയാം. അതായത് കുരുക്ഷേത്ര യുദ്ധത്തിൽ അതല്ല, അത് തന്നെ ഫസ്റ്റ് നമ്മൾ ഇത്ര കാലം പഠിച്ചിട്ടുള്ള സംഗതി തന്നെ ഫസ്റ്റ് കട്ട് ചെയ്ത് കളയണം. നമ്മളെ നോളേജ് അനുസരിച്ച് നമുക്കറിയാം ഭഗവത് എന്നാ അത് മഹാഭാരത യുദ്ധത്തിൽ അർജുനൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യമാണ്. സോറി, കൃഷ്ണൻ അർജുൻ അല്ല. ഇത് ഞാൻ അപ്പൊ ഇങ്ങനത്തെ ശ്ലോകങ്ങൾ നോക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഇത് ഭഗവാന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറയേണ്ട ആൾക്കാർക്ക്. ഇതിന് വേറെ ഒരു ഇമ്പോർട്ടൻ്റ് അതീന്ദ്രിയ ജ്ഞാനാണ്. ഇത് വളരെ ആർക്കും വേണ്ടി ഇത് ആർക്ക് ഭാഗം പറഞ്ഞു കൊടുത്തത് സൂര്യദേവനാണ്. കാരണം നമ്മൾ എന്തൊരു കാര്യം അത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്കാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാണ്ട് ഇപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഫിസിക്കൽ വേൾഡിലാണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം ഓരോ കാര്യങ്ങൾ ഏൽപ്പിക്കേണ്ടത്. ഇപ്പൊ ഒരു ഒരു പേഷ്യന്റിന്റെ ഇഷ്യൂനെ ആ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകേണ്ടത്. ആ ഡോക്ടറിന് അത് അല്ലാണ്ട് ആളെ എഞ്ചിനീയർ എടുത്ത് കൊണ്ടുപോയിട്ട് കാര്യമില്ല. അതേപോലെ തന്നെ ഏത് നോളജ് ആർക്ക് കൊടുക്കണം എന്ന് ഭഗവാൻ അറിയാം. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഈ നോളജ് അത് അത്രയും സീക്രട്ടും കൂടെ നോളജാണ്, ഗുഹ്യമായിട്ടുള്ള നോളജാണ് ശരിക്കും പറഞ്ഞാൽ. അത് ഞാൻ ആദ്യം കൊടുത്തത് സൂര്യദേവന്. കാരണം നമുക്കറിയാം അത് എത്തേണ്ട സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാലോ എത്തേണ്ട ആൾക്ക് എത്തേണ്ട രീതിയിൽ എത്തുള്ളൂ. അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്. അല്ലെങ്കിൽ അത് ഇപ്പൊ നമ്മളിപ്പോ സാധാരണ രീതിയിൽ ഇപ്പൊ ഞാൻ വേറൊരു പത്തൊന്ന് ഡൈവേർട്ടായി പോണാണ്. ഇപ്പൊ നമ്മള് മീൻസ് ആറ്റോമിക് ബോംബ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈവൻ ഇപ്പൊ നമുക്കറിയാം അത് എന്താണ് ഇപ്പൊ ചെറുതായിട്ട് നടക്കുന്ന ഇറാൻ ഇഷ്യൂസ് അവരെ കൈ കിട്ടിക്കഴിഞ്ഞാൽ എന്താ പ്രോബ്ലം? അപ്പൊ അത് അത്രയും സീക്രട്ട് ആയിട്ടുള്ള അത് ആർക്കും കൊടുക്കാണ്ട് വെച്ചിന്. അല്ലെങ്കിൽ ഇത് ആർക്കും കൊടുക്കുന്ന എല്ലാം തകർത്തുകളെ. അത് കാരണം കൊണ്ട് ചില നോളേജുകൾ നമ്മൾ ആയ ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് മാത്രം ഭഗവാനും കൊടുത്തിട്ടുള്ളൂ. ഭഗവാൻ അറിയാം. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഇത് പറഞ്ഞത്. ഞാൻ ആദ്യം കൊടുത്തത് സൂര്യദേവനാണ്. സൂര്യദേവൻ അപ്പൊ അവർക്ക് അതാണ് ഇതിലെ നമ്മൾ പറഞ്ഞ ആചാര്യ പരമ്പര എന്ന് പറഞ്ഞത്. അതാണ് എപ്പോഴും നമ്മളെപ്പോഴും പരമ്പരയെ കണക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മളിപ്പോ ഒരു സ്കൂളിലായാലും എവിടെയാണെങ്കിലും നമ്മൾ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്കൂളിൽ പോയി കഴിഞ്ഞാലോ കറക്റ്റ് ആയിട്ട് നമ്മൾക്ക് അതിന്റെ നോളജും കാര്യങ്ങളും കിട്ടുള്ളൂ. അപ്പൊ അതേപോലെ തന്നെ അത് അവർ കറക്റ്റ് ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അപ്പൊ ആദ്യം തന്നെ സൂര്യദേവനെ അറിയാതെ ആർക്ക് കൊടുക്കേണ്ടതെന്ന്. കാരണം ആളും ക്വാളിഫൈഡ് ആണ്. എന്നാലും അപ്പൊ അല്ലാത്തവരെന്ന് വെച്ചാൽ വേറെ വല്ലവർക്കും പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ആളും ക്വാളിഫൈഡ് ആയിരുന്ന ആൾക്കറിയാം അതാർക്കാണ്. അത് മനുഷ്യപിതാവായ മനുവിനാണ് പറഞ്ഞു കൊടുത്തത്. മനു ആർക്കാണ് പറഞ്ഞു കൊടുത്തത്? ഇഷാഖിന്റെ നമ്മൾ സ്റ്റാർട്ടിങ്, അതായത് ശ്രീരാമചന്ദ്രന്റെ രഘുവംശം എന്ന് പറയുന്നത് ശരിക്കും അതിന്റെ പൂർവികനാണ് ഇഷാഖ്. അപ്പൊ ഇഷാഖ് തൊട്ടാണ് ശരിക്കും ഒരു തീർത്ഥം ഭഗവത വന്നു തുടങ്ങിയെന്നാണ് നമ്മൾ പറയേണ്ടത്. അത് നമുക്കറിയാം ത്രേതായുഗത്തിൽ അപ്പൊ ശരിക്കും പറയുന്നത് ത്രേതായുഗത്തിന്റെ ആരംഭത്തിലാണ് നമ്മൾ വേറെ രീതി ചെയ്യുന്നത്. അതിനു മുന്നേ സൂര്യദേവനൊക്കെ ഉണ്ടെങ്കിൽ ത്രേതായുഗത്തിന്റെ ആരംഭത്തിലാണ് ശരിക്കും ഇഷാഖിന് പറഞ്ഞു കൊടുക്കണം. ത്രേതായുഗത്തിന്റെ ആ ആരംഭത്തിൽ തൊട്ടാണ് ഈ അതീന്ദ്രിയ ജ്ഞാനം സ്റ്റാർട്ട് ചെയ്യാതെ അല്ലെങ്കിൽ ഭഗവാന് പറഞ്ഞു കൊടുക്കുന്നുള്ള നോളജിലേക്കാണ് ഈ ശ്ലോകം പോയിരിക്കുന്നത്. ഇത് ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ശ്ലോകം നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ഏവം പരം പ്രാതാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഃ സകാലേ നേഹ മഹദാ യോഗോ നഷ്ടപരം തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാ, താങ്ക് യു. ഇതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മള് ഭഗവാൻ കൊടുക്കുമ്പോൾ അത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കുള്ളൂ. ആ ക്വാളിഫൈഡ് ആയിട്ട് ആൾക്കാർ അത് എന്നാലേ അത് കറക്റ്റ് ആയിട്ട് അത് കാര്യങ്ങൾ ചെയ്യുള്ളൂ. അപ്പൊ ഇതിൽ വേറെ ശരിക്കും ഒരു വേർഡ് തന്നെ ശ്രദ്ധിച്ചേ, രാജർഷികൾ. അതായത് പണ്ടത്തെ നമ്മളിപ്പോഴത്തെ രാജാക്കന്മാര് പോലെ ആയിരുന്നില്ല പണ്ടത്തെ അവർ രാജർഷികളായിരുന്നു. അതായത് അത് രാജ്യം ഭരിക്കുകയും ചെയ്യും, എന്നാൽ അവര് ശരിക്കും ഋഷിമാരെ പോലെ തന്നെ ആയിരിക്കും. അതായത് എല്ലാവർക്കും ഭഗവാനെ എല്ലാം സങ്കല്പിച്ചിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാതും ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുള്ളൂ. അപ്പൊ അവരെ ശരിക്കും രാജാക്കന്മാരെന്ന് മാത്രമല്ല അഭിസംബോധന ചെയ്തിട്ടുള്ളത്, രാജർഷികൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ രാജർഷികൾ, അപ്പൊ ആ രാജർഷികൾ അത് ശരിക്കും മനസ്സിലാക്കിയിരുന്നു. കാരണം അവർക്കത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ രാജാവിന് കൊടുക്കണം. കാരണം രാജാവിന് കൊടുക്കണം എന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് രാജാവിന് കൊടുത്തു, വേറെ വല്ലവരും കൊടുത്തൂടെ? അതിന് പറയുന്നത് വെച്ചാൽ രാജാവിന്റെ ഡ്യൂട്ടിയാണ് നമ്മളെ ആ രാജ്യത്തെ സംരക്ഷിക്കുക, അതുപോലെ തന്നെ കറക്റ്റ് വിദ്യാഭ്യാസം കൊടുക്കുക, സംസ്കാരങ്ങൾ കൊടുക്കുക. ഇതൊക്കെ ഒരു രാജ്യത്തിന്റെ ഡ്യൂട്ടിയാണ്. അതേപോലെ അപ്പൊ ആ രാജാവിന് ശരിക്കും ഏറ്റവും
ഇമ്പോർട്ടന്റ് ആ രാജാവ് കൃഷി തുല്യനായിരിക്കണം. അപ്പൊ പണ്ടത്തെ രാജാക്കന്മാര്, അതായത് ആ ഭഗവാൻ എത്ര, അപ്പൊ നമുക്ക് എക്സാമ്പിൾ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ കാര്യങ്ങൾ അറിയാം. അത് മര്യാദ പുരുഷോത്തമനാണ്. അപ്പൊ അത്രയും പെർഫെക്റ്റ് അവര് രാജർഷികൾ തുല്യാണ്. അപ്പൊ അവര് രാജർഷികളായതുകൊണ്ട് അവർക്ക് എന്താണ് പറഞ്ഞതും അത് ആർക്കാണ് കൊടുക്കേണ്ടതും എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് അവർക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. അത് കാരണം കൊണ്ടാണ് ഭഗവാനായ നോളേജ് ഈ രാജർഷികൾ, അത് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള ഒരു പേജാണ് രാജർഷികൾക്കാണ് പറഞ്ഞു കൊടുക്കുന്നത്. ആ രാജർഷികൾക്ക് കൊടുത്ത് പിന്നെ അത് പരമ്പര പോലെ ഇങ്ങനെ പതുക്കെ പതുക്കെ പോകും. അപ്പൊ അതിന്റെ പ്രോബ്ലം ലാസ്റ്റ് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ ഏതൊരു സബ്ജക്റ്റ് അറിയാം, നമ്മൾ കുറെ കാലം കഴിയുമ്പോൾ, നമ്മളൊരു വീട് വെച്ച് കുറെ കാലം കഴിയുമ്പോൾ അത് കേടായി പോകും എന്ന് പറയാം. അതിന് കാരണം പല കാരണങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്താ സംഭവിച്ചത്, അപ്പൊ ശരിക്കും അർജുനന് ഇത് എന്തുകൊണ്ട് ഈ സമയത്ത് പറഞ്ഞു കൊടുത്തു എന്നതിന്റെ ഒരു എന്താണ് ഒരു പോയിന്റ് ആണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ ഇതും ഇപ്പോഴെന്തിനാ റിപ്പീറ്റ് ചെയ്യണം, ഞാൻ ആൾറെഡി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യം, നിനക്കിപ്പോ ഞാൻ രണ്ടാമത് പറഞ്ഞു തരേണ്ട കാരണം, ഞാൻ രാജർഷികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികളായിരുന്നു. അവർ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു. പക്ഷേ അവിടെ ഒരു പക്ഷെ വന്നതെന്ന് വെച്ചാൽ എന്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇത് കാലക്രമേണ അത് നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണങ്ങൾ എന്തായിരിക്കാം? കാരണം നമുക്കറിയാം കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ തന്നെ അറിയാം, നമ്മളെ ഭഗവത്ഗീത പല ആൾക്കാരും ഒറിജിനൽ ഭഗവാൻ എന്ന് പറഞ്ഞ ഭക്തിയാണ്, ഭക്തി മാത്രമേ ഉള്ളൂ. ആ സബ്ജക്റ്റിനെ തന്നെ ആൾക്കാർ പല രീതിയിൽ തിരിച്ചെഴുതി നമുക്ക് ഒറിജിനൽ ഏത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് ശരിയാണ് തെറ്റേതൊന്നും മനസ്സിലാത്ത അവസ്ഥയിലേക്ക് പോകണം. അപ്പൊ ഒറിജിനലിൽ നിന്ന് അത് ഡീവിയേറ്റ് ആയി പോയി. അപ്പൊ അവിടെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ചു കാലം കഴിയുമ്പോൾ കുറെ 1 വർഷം 2 വർഷം എന്നല്ല, കോടാനുകോടി വർഷങ്ങൾ കഴിയുമ്പോൾ അതിന്റെ ടോപ്പ് തന്നെ മറന്നുപോയി. കാരണം മുകളിലത്തെ ലെയറാണ് ശരി, അടിയത്തെ ലെയറാണോ ശരി എന്നുള്ള ആൾക്കാർക്ക്. കാരണം അപ്പോഴേക്കും എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, നമുക്കറിയാം ഈ കലിയുഗമൊക്കെ ആകുമ്പോഴേക്കും ഇതൊക്കെ ആ സ്റ്റേജിലൊക്കെ വന്ന് അതിന്റെ ഇടയ്ക്കാണെങ്കിൽ നമ്മൾ ശരിക്കും അറിയാം, സത്യയുഗത്തിൽ മാത്രമുള്ള ഏറ്റവും പെർഫെക്റ്റ്, ത്രേതയുഗം കുറച്ചും കൂടെ അതിന്റെ ധാർമ്മികവും ഇതൊക്കെ കുറഞ്ഞുകൊണ്ട്, ദ്വാപരയുഗത്തിൽ വീണ്ടും കുറയണം, കലിയുഗത്തിൽ പിന്നെ കിട്ടാനില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ രാജർഷിയുടെ ക്യാരക്ടേഴ്സ് തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ രാജർഷികളാണ് പണ്ടത്തെ, വളരെ ഡിഫറൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ സംഭവിക്കുന്നത് ഈ ശൃംഖല അതോടൊരു മുറിഞ്ഞു പോയി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇത് നഷ്ടമാവുകയും ചെയ്യും. അത് ഈ ഭഗവതരം ബേസിക് എസെൻസ് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഞാൻ രണ്ടാമത് അർജുനന് പറഞ്ഞു കൊടുക്കണമെന്ന് ഭഗവാൻ ക്ലാരിഫൈ ചെയ്യാനാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. ഹരേ കൃഷ്ണ. ത ഏവായം മയാ തേദ്യാ യോഗഃ പ്രോക്തഃ പുരാതനഃ ഭക്തോऽസി മേ സഖാ ചേതി രഹസ്യം ഖേദ്യതുത്തമം. ഹരേ കൃഷ്ണ. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതേ മുന്നേ ഇതും കൂടെ ഒന്ന് ഞാൻ പറഞ്ഞോട്ടെ. നമ്മളെ ഞാൻ പറഞ്ഞല്ലേ, അത് നമ്മൾ പരമ്പര ത്രൂ ആണ് പോയിരിക്കുന്നത്. അപ്പൊ ശിഷ്യ പരമ്പരയിൽ അതൊന്ന് പറഞ്ഞിരിക്കുന്നതാണ്. നമ്മളെ പരമ്പര വരുന്നത് ശ്രീകൃഷ്ണൻ അൾട്ടിമേറ്റ് അതീന്ദ്രിയാലെ ഭഗവത്ഗീത നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ കൃഷ്ണനെ ഏറ്റവും ടോപ്പ്, നമ്മളെ അൾട്ടിമേറ്റ് ഗുരു ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃഷ്ണ ഭഗവാൻ തന്നെയാണ് ഗുരു. നമുക്ക് അതിനുശേഷം ആചാര്യന്മാർ ഒരേ ലെവലായിട്ട് വന്നു. അപ്പൊ ആദ്യം കൃഷ്ണൻ വന്നു, അത് കഴിഞ്ഞ് ബ്രഹ്മാവ് വന്നു, നാരദൻ വന്നു, വ്യാസൻ വന്നു, മധ്വാചാര്യൻ. നമ്മളെ ഗുരു പരമ്പരയാണ്. നമ്മൾ ഇപ്പൊ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും വളരെ സിമ്പിളാണ്. നമ്മൾ ഏതൊരു ചാലഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ നല്ല സ്കൂളിൽ പോയിട്ട് പഠിക്കണം എന്ന് പറയും. കാരണം അവിടുത്തെ ടീച്ചേഴ്സ് അവര് ഏതോ ഒരു ക്വാളിഫൈഡ് ആയിരിക്കുന്ന ടീച്ചേഴ്സ് ആയിരിക്കണം. അല്ലാണ്ട് നമുക്ക് ഒരു ക്വാളിഫൈഡ് ഇല്ലാത്ത ആൾക്കാരെ നമുക്ക് പോയി പഠിച്ചിട്ട് കാര്യം എന്ന് പറഞ്ഞ പോലെ ഭഗവാൻ ആയിരിക്കണം ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അവരെ എടുത്ത് പോയിട്ട് തന്നെ അവരൊരു ലൈൻ ഉണ്ടാവും. ആ ലൈനാണ് പയര് കണക്റ്റഡ്, പരമ്പരനെ കണക്ട് ചെയ്തിട്ടുള്ള ലൈൻ. ആദ്യം കൃഷ്ണനുണ്ട്, ബ്രഹ്മാവുണ്ട്, നാരദൻ, വ്യാസൻ, മധ്വാചാര്യൻ. നമ്മൾ അവിടെ നിർത്തിയത് കളർ വേരിയേഷൻ. ശരിക്കും പറഞ്ഞാൽ മധ്വാചാര്യൻ നമ്മളെ ആചാര്യന്മാരിൽ ഏറ്റവും നമ്മളെ ശൃംഖലയിൽ, അതായത് നമ്മളെ ആചാര്യത്തിൽ നമ്മ പഠിപ്പിക്കുന്ന അതിൽ വരുന്നത് മധ്വാചാര്യൻ. മധ്വാചാര്യ കഴിഞ്ഞിട്ട് പിന്നെ പത്മനാഭതീർത്ഥർ, അങ്ങനെ കുറെ പേര് വന്നിട്ട് പിന്നെ നെക്സ്റ്റ് വരുന്നത് 22ാമത്തെ ചൈതന്യ മഹാപ്രഭു വരുന്നത്. ചൈതന്യ മഹാപ്രഭുവാണ് നമ്മളെ ഇപ്പോഴത്തെ ഒരു ഏകദേശം ഒരു 500-600 വർഷം മുന്നാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ആവിർഭാവം. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയണത് ഭഗവാന്റെ തന്നെ കലിയുഗത്തിൽ നമ്മളെ ഇതേപോലെ തന്നെ അത്രയും പ്രോബ്ലം ആയി തുടങ്ങി നമുക്ക്. അപ്പൊ അതിൽ നിന്ന് സങ്കീർത്തന പ്രസംഗം, സങ്കീർത്തനം എന്ന് പറഞ്ഞാൽ തന്നെ അതിനൊരു മീനിങ് ഉണ്ട്. സങ്കീർത്തനം, സംഘമായിട്ടുള്ള കീർത്തനം. അപ്പൊ സംഘമായിട്ടുള്ള കീർത്തനങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ വേറെ രീതി ചിന്തിച്ചാൽ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് പാട്ട് പാടുന്നതായിരിക്കും കീർത്തനങ്ങൾ ചെയ്യുന്നതാണ്. സംഘമായിട്ട് കീർത്തനം ചെയ്യുന്നത്
അതിന്റെ ഒരു വ്യത്യാസം ഭയങ്കര ഡിഫറെന്റ്. അപ്പൊ ആ ഈ ഒരു സങ്കീർത്തന പ്രസ്ഥാനം ശരിക്കും സ്റ്റാർട്ട് ചെയ്തത് ചൈതന്യ മഹാപ്രഭു. കാരണം ഇങ്ങനൊന്നും പോയിട്ട് വരെ എടുത്തിട്ടും ചില പറയില്ലേ ഭഗവാന് മനസ്സിലാവണം ഇങ്ങനെ ഇത് മാത്രം പോരാ, കലിയുഗത്തിൽ അത്ര അധപതിച്ച് കഴിഞ്ഞിരിക്കുന്നു. കാരണം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ അത്രയും നമുക്ക് പ്യൂരിറ്റി ഒന്നും കിട്ടാനില്ല ഇവിടെ. ആ ലെവലിലേക്ക് അത്രയും താഴ്ന്ന നിലയ്ക്ക് പിന്നെ ചൈതന്യ മഹാപ്രഭു ആയിട്ട് ശരിക്കും കലിയുഗത്തിൽ ഒരു അവതാരമായിട്ട് ഭഗവാന്റെ അവതാരം എന്ന് പറയുന്നത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 9 അവതാരം ഒന്നല്ല ശരിക്കും, ഭഗവാന്റെ എണ്ണമറ്റ അവതാരങ്ങൾ. അത് ഓരോ സമയത്ത് ആർക്ക് എവിടെ വേണം എങ്ങനെ വേണമെന്ന് ഭഗവാൻ അറിയാം, അതിനനുസരിച്ച് വരും. അപ്പൊ കലിയുഗത്തിൽ ഒരു അവതാരമാണ് ശരിക്കും പറഞ്ഞ ചൈതന്യ. ആ ചൈതന്യ മഹാപ്രഭുവാണ് സംഗീത പ്രസ്ഥാനം. അതിലാണ് ഹരേ കൃഷ്ണ മന്ത്രം കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും ആ ഒരു മന്ത്രം ജപിച്ചെങ്കിൽ നമ്മൾ നാമരൂപണം ഭഗവാൻ ഈ കലിയുഗത്തിൽ അവതരിച്ചിട്ടുള്ള നാമരൂപണം, നാമത്തിലെ കൂടെയാണ് ഞാൻ ഭഗവാനെ അറിയാൻ പറ്റുള്ളൂ. അതായത് അതിന് നമ്മൾ ഈ ജപത്തിന് ഇത്ര അധികം നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ബാക്കി അല്ലാതെ ഒരു തരത്തിലും പ്യൂരിറ്റി ഉള്ള ഒരു വസ്തുക്കളില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു പൂജാരിക്കായാലും നമുക്കറിയാം വൈകിട്ട് വരെ ആൾ എന്ത് ചെയ്യണമെന്ന് നമുക്കറിയില്ല. കാലത്ത് വന്ന് ആ പൂജ ചെയ്യണം മാത്രം അയാൾ ശുദ്ധിയുണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്നും അറിയില്ല. അപ്പൊ ആളെ പ്യൂരിറ്റിക്ക് നമുക്ക് ഈ പ്രത്യേകിച്ച് ഭക്തി, നമ്മൾ ഇപ്പൊ പറഞ്ഞില്ല അതീന്ദ്രിയ ജ്ഞാനം, നമ്മൾ ഭക്തി എന്നുള്ള ലെവലിലേക്ക് എത്തണമെങ്കിൽ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇതിൽ വെക്കുന്ന സാധനങ്ങൾ തന്നെ ഇപ്പൊ ദ്രവ്യമായിട്ടുള്ള ഏതൊരു സാധനം ഡ്യൂപ്ലിക്കേറ്റും അങ്ങനെ പല പ്രോബ്ലംസ് വരും. അപ്പൊ അൾട്ടിമേറ്റ് നോക്കുമ്പോൾ ചൈതന്യ പ്രഭുവിന് അല്ലെങ്കിൽ ഭഗവാന് മനസ്സിലാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഉദ്ധരിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം, അറ്റ്ലീസ്റ്റ് ഇവരെ ഭഗവാന്റെ നാമം ഉച്ചരിച്ച് അങ്ങനെ അത് മാത്രം പ്യൂരിറ്റി ഉള്ളൂ. അത് കാരണം ചൈതന്യ മഹാപ്രഭു എന്നുള്ള അവതാരം ഉണ്ടാവുന്നതും. അപ്പൊ നമ്മൾ ശിഷ്യ പരമ്പര നോക്കണമെങ്കിൽ ഫസ്റ്റ് കൃഷ്ണൻ, പിന്നെ ചൈതന്യ മഹാപ്രഭു അല്ലെങ്കിൽ മധ്വാചാര്യൻ, ചൈതന്യ മഹാപ്രഭു, ലാസ്റ്റ് വന്ന് പിന്നെയും ഇതേപോലെ തന്നെ അതിന്റെ താഴത്ത് കുറെ രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി ഇവരൊക്കെയാണ് പിന്നെ അടുത്ത സ്റ്റെപ്പിലുള്ള ഗുരുക്കന്മാരായിട്ട് വരുന്നത്. അത് കഴിഞ്ഞ് വന്ന് ലാസ്റ്റ് നമ്മളെ പ്രഭുപാദർ എന്നുള്ള സ്വാമി പ്രഭുപാദർ വരെ നമ്മൾ വന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ വേറൊരു ആചാര്യനുണ്ട്, ജയപതാക സ്വാമിയാണ്. അപ്പൊ ഇത് പിന്നെ പ്രഭുപാദർ പ്രഭുപാദറിന് കൂടുതൽ ഒന്നും കൂടെ ഇതിന്റെ ഇടയ്ക്കുള്ള ബാക്കിയുള്ള ഒരു വർക്ക് ചെയ്തില്ല എന്നല്ല, ഈ പ്രഭുപാദർ പിന്നെ ഒന്നും കൂടെ അതിന് പാശ്ചാത്യ ദേശധാരിണി എന്ന് പറയണത് നമ്മളെ പ്രണാമന്ത്രത്തിൽ പറയണെന്ന് വെച്ചപ്പോ പ്രഭുപാദർ ഈവൻ പാശ്ചാത്യ ദേശങ്ങളിലേക്കും പോയിട്ട് അവിടെ ഇത് മുഴുവനും നമ്മളേലും ഡേഞ്ചറസ് നമുക്കറിയാം. പാശ്ചാത്യ ദേശങ്ങൾ അവർക്ക് നമ്മളെ സാധാരണ രീതിയിൽ നമുക്ക് 4 നിയമങ്ങൾ നമ്മുടെ പണ്ടത്തെ നമ്മളെ കൺസെപ്റ്റ് അനുസരിച്ച് നമ്മൾ ഇറച്ചിമീൻ ഉപയോഗിക്കില്ല, ലഹരി ഉപയോഗിക്കില്ലായിരുന്നു, അങ്ങനത്തെ യാതൊരു കാര്യങ്ങൾ വളരെ കമ്പാരിറ്റീവ് പ്യൂരിറ്റി ആയിരുന്നു. ഈവൻ പക്ഷെ പാശ്ചാത്യ ദേശക്കാരെന്ന് പറഞ്ഞാൽ അവർക്ക് ഇതൊന്നും സബ്ജക്റ്റ് അല്ലായിരുന്നു. അപ്പൊ ഇവരെ തന്നെ ആദ്യം അത്രയും ഡേഞ്ചറസ് സിറ്റുവേഷൻസ് ആയിരുന്നു. അപ്പൊ അവരെ ആദ്യം ഉദ്ധരിച്ചു കൊണ്ടുവരായിരുന്നു. നമ്മളേലും വലിയ പ്രശ്നക്കാരായിരുന്നു അവർ. അപ്പൊ അവര് വളരെയധികം ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നു വെച്ചാൽ നമ്മളിതൊരു ലിസ്റ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശിഷ്യപരമ്പര, നമ്മളെ ആചാര്യം. ഇപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ കുറെ ആചാര്യ കാര്യങ്ങളുണ്ട്. അതിൽ നമ്മൾ വരുന്നതാണ് ഈ ശിഷ്യപരമ്പര. കൃഷ്ണൻ, ബ്രഹ്മാവ്, നാരദൻ, വ്യാസൻ, മധ്വാചാര്യനും പിന്നെ കുറെ പേര് വന്നു. പിന്നെ ചൈതന്യ മഹാപ്രഭു വന്നു. ചൈതന്യ പ്രഭുവിനും കുറെ പേര്, രൂപഗോസ്വാമി, സന്നദ്ധ, അവർക്ക് അവരുടേതായ കുറെ കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. അത് നമ്മളിപ്പോ പറഞ്ഞു തീരൂല. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഭക്തിവേദാന്ത സിദ്ധ സ്വാമി പ്രഭുപാദറിന്. ആ പ്രഭുപാദറിന് ഒന്നും കൂടെ നമുക്ക് ഇപ്പൊ നമ്മൾ ഒന്നും കൂടെ അധപ്പതിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ നമ്മൾ ഒന്നും കൂടെ ക്വാളിഫൈഡ് ചെയ്തിട്ട് ഇതിനെ ഏറ്റവും സിംപ്ലിഫൈ ചെയ്തിട്ട് അതിന് നമ്മൾ കുറച്ച് നിങ്ങൾ സെക്കൻഡ് ലെവലാക്കുമ്പോൾ തേർഡ് ലെവലാക്കുമ്പോഴേക്കും മനസ്സിലാവും നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് മാറും. അപ്പൊ നമ്മൾ ജപം സ്റ്റാർട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഇതൊരു ശരിക്കും പറയുന്നത് LKG തൊട്ട് PG വരെയുള്ള ഒരു ഇതാണ്, ആ ലെവലാണ്. നമ്മൾ LKGയിലാണെങ്കിൽ അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യേണ്ടത് പോലെ തന്നെ നമ്മൾ നാമം ജപം സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ അങ്ങനെ ഓരോ സ്റ്റെപ്പാണ്. അപ്പൊ ശരിക്കും ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദറിന് ശരിക്കും നമ്മൾക്ക് ഇത് ഇത്രയും കോംപ്ലിക്കേറ്റ് ആയിരുന്നു. നമുക്ക് പ്രഭുപാദർക്ക് മനസ്സിലായി ഇത് ഈ കാലത്ത് അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് ഇതും നടക്കൂല, അത്രയും ടഫാണ്. അപ്പൊ ഒന്നും കൂടെ സിംപ്ലിഫൈ ചെയ്തിട്ട് ഏറ്റവും മിനിമൈസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് പ്രഭുപാദർ അവതരിപ്പിച്ചിട്ടുള്ളത്. അതാണ് നമ്മളിപ്പോ ഫോളോ ചെയ്തത്. കാരണം ഇത്രയെങ്കിലും ചെയ്യും നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ അതീന്ദ്രജ്ഞാനം പോയിട്ട് വേറൊരു സ്ഥലത്തിൽ എത്തൂല എന്ന് ക്ലിയർ ആയിട്ട് പ്രഭുപാദറിന് അറിയാം. അപ്പൊ അത്രയും സിംപ്ലിഫൈ അതടക്കം നമുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചത്. നമ്മള് ആ ശിഷ്യ പരമ്പര നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്, നമ്മൾ ഇതെന്നല്ല എവിടെ പോകണമെന്നുണ്ടെങ്കിലും നമ്മൾ ആ ശിഷ്യ പരമ്പര ത്രൂ അല്ലാണ്ട് ഏതെങ്കിലും ശിഷ്യ പരമ്പര പോകണം. അതായത്
ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, അങ്ങനെ മൂന്നാല് സമ്പ്രദായം, കുമാര സമ്പ്രദായം, ബ്രഹ്മ സമ്പ്രദായം. ബ്രഹ്മ സമ്പ്രദായത്തിലാണ് നമ്മൾ വരുന്നത്. ബ്രഹ്മ സമ്പ്രദായത്തിൽ വരുന്നതാണ് നമ്മൾ ഈ ഈ ഈ, നമ്മളെ ഇസ്കോൺ അത് അങ്ങനത്തെ കാര്യം, കൃഷ്ണാവബോധം ഒക്കെ അതിൽ വരുന്നതാണ്. അതിൽ നിന്നും പല വകതിരിവുണ്ട്. അതേപോലെ തന്നെ ഇത്. അപ്പൊ നമ്മളെപ്പോഴും കണക്ട് ചെയ്യുമ്പോൾ പറയില്ലേ, പഠിക്കണമെങ്കിൽ നല്ല സ്കൂളിൽ പോയി പഠിക്കുക എന്ന് പറയുന്നില്ല. ഇത് പറഞ്ഞ പോലെ അതിനൊരു പരമ്പരയെ കൂടി പഠിക്കണം. അതാണ് ഈ പരമ്പര എന്ന് പറഞ്ഞത്. അപ്പൊ പരമ്പര നമ്മളെ മൈൻഡിലുണ്ട്. നമ്മൾ എവിടെ ചെന്ന് ഇതാണ് ആ പരമ്പരയിലാണോ എന്ന് ചോദിക്കുക. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ പുറത്തു നോക്കി ഇഷ്ടംമാരെ, വളരെയധികം ഗുരുക്കന്മാരെ കാണാൻ പറ്റും. കാശ് നമ്മളെ വെറുതെ ഡ്രസ്സ് മാറ്റി ഇട്ട് കഴിഞ്ഞാൽ അവര് ഗുരു എന്നാണ് അവര് പറയുന്നത്. അപ്പൊ അത് അല്ല, അവര് ഏത് പരമ്പരയാണെന്ന് അറ്റ്ലീസ്റ്റ് ചോദിക്കണം എന്നുള്ള ഡ്യൂട്ടി നമ്മളുണ്ട്. നമ്മൾ ആത്മീയമുള്ള ലെവലിലേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുഴപ്പമില്ല. കാരണം നമ്മൾ ജസ്റ്റ് നോളജിൽ നോക്കാം. പക്ഷെ നമ്മളെന്ത്, ഇപ്പൊ നമ്മൾ നോക്കി ഇത്രയും പേരുണ്ട്, 18 പേരോളം ഇതിലുണ്ട്. നമ്മളെ ലക്ഷ്യം എന്താണ്? നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ് നമ്മൾ ആദ്യം ചിന്തിക്കുക. കാരണം നമുക്ക് ഇത് അറിയാനെങ്കിലും നമുക്കൊരു തോന്നലുണ്ടായ കാരണം നമുക്ക് ഉള്ളിൽ നിന്നുള്ള ഇങ്ങനെ പോയാൽ ഇത് എന്താണ്, ഞാൻ എന്താണെന്നുള്ള ചിന്താഗതി വന്ന കാരണം കൊണ്ടാണ് നമ്മൾ ഈ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യാനും കൂടെ വന്നത്. അപ്പൊ ഇതും കൂടെ കിട്ടാത്ത എത്ര പേരുണ്ടാവും? അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഭഗവാനെന്ന് വേറൊരു ഇത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മ ഭഗവാന്റെ അടുത്തേക്ക് ഒരു സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ 10 സ്റ്റെപ്പ് നമ്മളെ അടുത്തേക്ക് വരുന്ന പറയുന്നത്. അപ്പൊ നമ്മൾ ഇപ്പൊ ഇത്രയും ചെയ്തെന്നൊക്കെ ഞാൻ പറഞ്ഞു, പല ആൾക്കും വളരെ അപൂർവം വിട്ടും പോകട്ടെ ഞാൻ പറഞ്ഞു. പക്ഷെ അത്രയും ഇമ്പോർട്ടൻസ്, അത്രയും അത്രയും ഭഗവാൻ അത്രയും കരുണയാണ് നമ്മളെ. കാരണം ഭഗവാന്റെ എല്ലാതും ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പോൾ ഒരു വ്യക്തിയും ഭഗവാനെ ഒഴിച്ചുവിടാൻ പറ്റാത്തതാണ്. അപ്പൊ നമ്മളൊരു ചെറിയ കാര്യം ചെയ്താൽ തന്നെ ഭഗവാനെ സംബന്ധിച്ചത് വലിയ കാര്യമായിട്ട് മാറും. ഇത് വായിച്ചല്ലേ മാതാജി? ഹരേ കൃഷ്ണ. വായിച്ചു. ഹരേ കൃഷ്ണ. 4. ഓക്കെ. പിന്നെ അടുത്ത ശ്ലോകം ഞാനൊന്ന് വിട്ടുപോയി പെട്ടെന്ന് ആ ഇത്. പിന്നെ അടുത്ത ശ്ലോകം പറയുന്നത്, എന്തുകൊണ്ട് അർജുനന് ഈ ഇത് ഉപദേശിച്ചു കൊടുത്തു, അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരണം. അതായത് എന്തുകൊണ്ട് ഞാൻ നിനക്ക് തരുന്നുണ്ട്. നമ്മൾ പറഞ്ഞില്ല, നമ്മൾ ഇപ്പൊ അതിന് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മളെ ആചാര്യന്മാര് അല്ലെങ്കിൽ ഗുരുക്കന്മാര് അല്ലെങ്കിൽ ഈ പരമ്പരപ്പെട്ട വ്യക്തികൾ നമ്മൾ വെറുതെ ഓടിച്ചു എന്നിട്ട് പറയണ എന്താണ്, സ്വാമി എനിക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരണം, എനിക്ക് ഇതൊക്കെ എന്താണ് അതീന്ദ്രിയം എന്താണെന്ന് അറിയണം, ഈ ലോകം എങ്ങനെ അറിയണം എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞിട്ടില്ല. മനസ്സിലായ? കാരണം നമ്മൾ ക്വാളിഫൈഡ് ആണെന്ന് അവർ ചെക്ക് ചെയ്യും. മനസ്സിലായി? അവർ ചെക്ക് ചെയ്യണമെങ്കിൽ അവർക്ക് അവരുടേതായ രീതിയിലുണ്ട്. അപ്പൊ അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തികൾക്കോ അത് കൊടുത്തിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ അത് ഡേഞ്ചറാണ്. അതിന് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞത്, ഇപ്പൊ ന്യൂക്ലിയർ ബോംബ്സ് അത് കിട്ടേണ്ട ഇപ്പൊ മിലിറ്റൻസിന്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ഡേഞ്ചർ? അതറിയാം ആർക്കാ കയ്യിൽ കൊടുക്കണ്ട, അങ്ങനത്തെ ഒരു അതാണ് ഇപ്പോഴത്തെ ഇഷ്യൂസ്. ശരിക്കും പറഞ്ഞത് ആരെ കയ്യിൽ പെട്ടുപോകും എന്ന് പറഞ്ഞ പോലെ ഇത് ശ്രദ്ധിച്ചു കൊടുക്കേണ്ട ഒരു അത് കാരണം കൊണ്ട് അർജുനൻ കറക്റ്റായിട്ട് ഭഗവാൻ കറക്റ്റായിട്ട് അർജുനോട് പറഞ്ഞു കൊടുക്കണേ, നീ എന്റെ ഭക്തൻ. അപ്പൊ ഇതിന് ഏറ്റവും അതീന്ദ്രിയ ഞാൻ, അതെ ഈ ഞാൻ അറിയാൻ വേണ്ടി ഏറ്റവും ഇമ്പോർട്ടന്റ് പോയിന്റ് എന്ന് പറയുന്നത് വെച്ച് ഭക്തനായിരിക്കണം. മനസ്സിലായി? മിത്രായിരിക്കണം. അപ്പൊ ഇത് രണ്ടായിരിക്കണം. ഭക്തനാവുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അത് ദുരുപയോഗം ചെയ്യില്ല എന്ന് ഒരിക്കലും അത് വേറെ സൈഡിലേക്ക് പോകില്ല. ഭക്തൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ഡെഫിനേഷൻ തന്നെ വളരെ ഡിഫറെന്റ് ആണ്. അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട് ഭക്തൻ എന്ന് പറഞ്ഞു. ഭക്തന്റെ ഉള്ളിലാണ് ഭഗവാൻ ഇരിക്കണം എന്ന് പറയുന്നത്. ഭക്തന്റെ ഉള്ളിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ നമ്മളൊരു ഭക്തനെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ചിന്തിയിരിക്കണം അത് ഭഗവാന് തുല്യണോ. അതെന്ന് പറഞ്ഞ് ഭക്തനെ സേവിക്കണം എന്ന് പറഞ്ഞു. കാരണം ഭക്തന്റെ ഉള്ളിലാണ് ഭഗവാനുള്ളത്. അപ്പൊ അത്രയും ഇമ്പോർട്ടന്റ് ആണ് ഭക്തൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കാണുന്ന, നമ്മൾ ചിന്തിക്കുന്ന ഭക്തനല്ല. നമ്മളും ഭക്തരാണ്. നമ്മളിപ്പോ ഇത്ര ലെവൽ വന്നെന്ന് വെച്ചാൽ നമുക്ക് എന്തോ ഭഗവാൻ കഴിഞ്ഞ ജന്മത്തിലോ മുൻ ജന്മത്തിലോ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തതിന്റെ ഫലമായിരിക്കാം നമ്മൾ ഈ ക്ലാസ്സിൽ വന്നിരിക്കുന്നത്. ഉറപ്പാ? അല്ലെങ്കിൽ നമ്മൾ ഇതിന്റെ ഭാഗത്തേക്ക് ഒന്നും പോകില്ല. അത്രയെങ്കിലും നമുക്കൊരു മുൻജന്മ സുഹൃത്ത് നമുക്ക് കിട്ടിയാറുണ്ട്. അപ്പൊ ആ ഭക്തന്റെ ഉള്ളിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ആ ഭക്തന് മാത്രമേ ഭഗവാൻ അതീന്ദ്രിയ ജ്ഞാനം കൊടുക്കുള്ളൂ. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മൾ കുറെ യോഗ ചെയ്ത് അങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് നമുക്ക് കിട്ടൂല. അത് ഭഗവാൻ ആർക്ക് കൊടുക്കണം എന്ന് അറിയാം. അതിന് ഭഗവാൻ പറയുന്നുണ്ട്, നിങ്ങളില് 1000 പേര് എന്നെ പറ്റി അറിയാൻ ആഗ്രഹിച്ചാൽ തന്നെ അതിൽ 1000-1 പേർക്കോ എന്റെ സ്ഥലത്ത് എത്താൻ പറ്റുള്ളൂ. അപ്പൊ അത്രയും ബുദ്ധിമുട്ടാണ് ഈ പൊസിഷൻ. പക്ഷെ അതിന്റെ അർത്ഥം ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ നടക്കില്ല എന്നല്ല പറഞ്ഞത്. നടക്കും, പക്ഷെ അതിന് ടഫാണ്. പക്ഷെ നിങ്ങൾക്ക് പിന്നെ കുറെ ശ്ലോകങ്ങൾ ഇനിയും വരുന്നുണ്ട്. അതിന് ഭഗവാൻ പല കാര്യങ്ങളും നമുക്ക് വേണ്ടി ചെയ്തു തരുന്നുണ്ട്. ചില ആൾക്കാർക്ക് അതല്ല ആവശ്യം, അത് നെസസറി പഠിക്കാം. അപ്പൊ ഇതിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ അർജുനൻ എന്തുകൊണ്ട് ഭഗവാൻ പറഞ്ഞു കൊടുത്തതിന്റെ ഒരു ഡെഫിനേഷൻ പറഞ്ഞു. ഫസ്റ്റ് ഭക്തനായിരിക്കണം.
ഈ അതീന്ദ്രിയ ജ്ഞാനം. കാരണം നമ്മൾ പഠിക്കുന്ന ഭക്തിന്, അപ്പൊ ഭക്തനായിരിക്കണം. അതേപോലെ തന്നെ അതിന് ഇപ്പൊ മിത്രണ് നമ്മളെ മിത്രം സുഹൃത്ത് ഇതൊക്കെ ഡിഫറൻസ് വേർഡാ. മനസ്സിലായി? മിത്രം എന്ന് പറഞ്ഞാൽ അതായത് ഭഗവാൻ ചിന്തിക്കണതും അർജുനൻ ചെയ്യുള്ളൂ. അതാണ് മിത്രത്തിന്റെ പ്രത്യേകത. അപ്പൊ അങ്ങനത്തെ ഉള്ള ശാസ്ത്രം. പിന്നെ ഈ ശാസ്ത്രത്തിന്റെ പ്രത്യേകത എന്തുകൊണ്ട് അത്രയും ടഫ് കാരണമുണ്ട്. കാരണം ഇത് ഗ്രഹിക്കാൻ തന്നെ ഒരു കഴിവ് വേണം. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അതീന്ദ്രിയ ജ്ഞാനം അത് എന്താണ്, നമ്മൾ ആ സെൻസ് ഇപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞു. ഞാൻ വെറുതെ ഇരിക്കുമ്പോ നമ്മൾ ധ്യാനത്തിൽ ഇരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് പല അനുഭൂതികളൊക്കെ വരാം. അപ്പൊ അത് ഗ്രഹിക്കാനുള്ള കഴിവ്, ഇപ്പൊ അത് സിമ്പിൾ ആയിട്ട് നമ്മളെ ലെവലിൽ പറഞ്ഞാണ്, അത് ഗ്രഹിക്കാനുള്ള കഴിവും വേണം. പിന്നെ ഈ ജ്ഞാനം എന്ന് പറഞ്ഞ ഗുപ്താണ്, വളരെ സീക്രട്ട് ആയിട്ടുള്ളതാണ്, അതാർക്കും പറഞ്ഞു കൊടുക്കും. അപ്പൊ അത്രയും കൺഫേം ആയതിനു ശേഷമാണ് ഭഗവാൻ ആ ജ്ഞാനം അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇത് പെട്ടെന്ന് ആർക്കും കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഭഗവതര ഒരു എസെൻസ് എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻസ് ആണെന്നാണ് ഇത് പറഞ്ഞു വരുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. ഹരേ കൃഷ്ണ. അർജുന ഉവാച അപരം ഭവതോ ജന്മം പരം ജന്മ വിവസ്വതഃ കഥമേതത് വിജാനീയാം തൗമാധൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് അർജുനൻ ചോദിക്കുന്ന ഇതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. ഇത് സാധാരണ നമ്മൾ സിമ്പിളായിട്ട് സാധാരണ ലോകത്തിൽ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഭഗവാൻ. ഇത് അർജുനന് ഇത് അറിയാണ്ടല്ല. ശരി, ഭഗവാൻ എന്താണെന്നും അർജുനൻ ക്ലിയർ കട്ട് അറിയാം. പക്ഷെ അർജുനൻ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങളും നമ്മളെപ്പോലുള്ളവർക്ക് വേണ്ടിയാണ്. അതാണ് അർജുനൻ ചോദ്യം. ഇപ്പൊ നമ്മളിപ്പോ ഇത് തന്നെ പറഞ്ഞത്, ഭഗവത ഉപദേശിക്കുന്നത് അർജുന്റെ മുന്നിൽ ഇരുന്നിട്ടും ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ. അപ്പൊ എന്നിട്ട് ഭഗവാൻ പറയണത്, ഇത് ഞാൻ എത്ര വർഷങ്ങൾ മുന്നേ ഞാൻ ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെ നടക്കാം? സാധാരണ പ്രത്യേകിച്ച് ഭൗതികവാദികൾ സിമ്പിൾ ആയിട്ട് ചോദിക്കുന്ന ചോദ്യം, എടാ ഒരാൾ പറയുന്നു ഇവിടെ എന്റെ മുന്നിൽ ഇരുന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു, അണ്ട് പറഞ്ഞ ഞാൻ ഒരു എത്ര കോടി വർഷം മുന്നേ ഞാൻ ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇത് ആരും വിശ്വസിക്കും? അപ്പൊ അവിടെ ഇനി ഭഗവാൻ പറയും, ഇതെങ്ങനെ ഞാൻ മനസ്സിലാക്കും? അപ്പൊ അതിനൊരു എക്സാമ്പിൾ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, കൃഷ്ണൻ, അതാണ് അവിടെ നിന്നാണ് ശരിക്കും അതീന്ദ്രിയത്തിന്റെ ഒരു സ്റ്റാർട്ടിങ് വരുന്നത്. കൃഷ്ണ ഭഗവാൻ ഒരിക്കലും ഭൗതികത ഇല്ല. ഭൗതിക എന്നുള്ള അതായത് ഫിസിക്കൽ അല്ല, എപ്പോഴും ആത്മീയാണ്. അതായത് ഭഗവാന്റെ ശരീരവും മനസ്സും ഇതല്ലാതെ ഒന്നും. നമ്മളെ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചാൾ കഴിയുമ്പോ മരിച്ചു പോകും, നമ്മളെ ശരീരം അതോട് കഴിഞ്ഞു. ഭഗവാനും മരണില്ല. ഭഗവാൻ എപ്പോഴും മരണല്ല പറഞ്ഞ് അവതരിക്കുന്നു. ഭഗവാൻ അവതരിച്ചു പോവാണ്, അല്ലാണ്ട് ഒരിക്കലും മരണില്ല. പക്ഷെ അപ്പൊ അതിലടുത്ത ഇത് വരുന്നത് ജീവാത്മാവ് പരമാത്മാവ്. ജീവാത്മാക്കൾ എന്ന് പറഞ്ഞ ശരീരം അവരെടുക്കും. നമ്മളെല്ലാവരും ജീവാത്മാക്കളാണ്. സത്യത്തിൽ പറഞ്ഞ അതിനൊരു ഡെഫിനേഷൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, പരമാത്മാവ്, ജീവാത്മാവ്. പരമാത്മാവ് എന്ന് പറഞ്ഞ ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ, ജീവാത്മാവ്. നമുക്ക് നമ്മളെ ഒരേ ഏരിയയിലും നമുക്കിപ്പോ സിമ്പിളായിട്ട് പറയാം, ഇപ്പൊ നമ്മള് ചൂടുള്ള സ്ഥലത്ത് പോകുമ്പോൾ നമ്മള് തണുപ്പ് അനുസരിച്ചുള്ള ഡ്രസ്സുകൾ ഇടേണ്ടി വരും, അല്ലെങ്കിൽ തണുപ്പുള്ള സ്ഥലത്ത് നിന്ന് ചൂടുള്ള ഡ്രസ്സുകൾ ഇടേണ്ടി വരും എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള ശരീരങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നതാണ് ജീവാത്മാക്കൾ. അതിന് കാരണങ്ങളുണ്ട്. അതിന്റെ ബാക്കിലേക്ക് പോകണമെന്ന് വെച്ചാൽ നമ്മളെ കർമ്മക ഫലങ്ങൾ, അങ്ങനത്തെ കുറെ സബ്ജക്റ്റുകൾ അതിൽ പിറകെ വരുന്നത്. അത് കാരണമാണ് നമുക്കൊരു ശരീരം കിട്ടുന്നത്, നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവും, ആ ആഗ്രഹത്തിന് ഓരോ ശരീരങ്ങൾ കിട്ടണം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഭഗവാൻ അങ്ങനത്തെ ഒരു ശബ്ദമില്ല. ഭഗവാൻ ഒരു ആഗ്രഹവും ഇല്ല, ഒരു മരണവും ഇല്ല, ജനനവും ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഭഗവാൻ ഏറ്റവും ടോപ്പിലാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഭഗവാൻ എനിക്ക് ഇതൊക്കെ മുന്നേ കിട്ടും. കാരണം അല്ലാതെ എന്റെ സൃഷ്ടിയാണ്. നിങ്ങളായാലും ഇന്നലെ ജനിച്ച വ്യക്തിയായാലും നാളെ ജനിക്കാൻ പോണ വ്യക്തിയാണെങ്കിലും ഞാൻ എന്താണ് സൃഷ്ടിക്കാൻ പോണതാണെങ്കിലും എത്ര അടുത്തുള്ളതും എത്ര അകലുള്ളതും ഇതൊക്കെ ഞാൻ ഒരു അണുവിന്റെ അണുവായിട്ട് ഇരിക്കാൻ എനിക്ക് കഴിയാൻ പറ്റും. എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിൽ നമ്മൾ പറയുമ്പോൾ നമുക്കുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മുടെ ജീവാത്മാവ് ഉണ്ട്, നമുക്കൊരാത്മാവുണ്ട്, നമ്മളൊരാത്മാവ് മതി. അത് ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ ചിന്തിക്കുക ആത്മാവ്, പിന്നെയാണ് പരമാത്മാവിന് പേര്. നമ്മൾ ജ്ഞാനം വരുന്നത് ഫസ്റ്റ് ആത്മാവിൽ നിന്ന്. നമുക്ക് തോന്നണം ഇതെന്തുകൊണ്ട് ഞാൻ ആരാണെന്നുള്ള ചോദ്യത്തിന് ആത്മാവാണ്. പിന്നെ അടുത്ത സ്റ്റെപ്പിന് അതെങ്ങനെ പ്രവർത്തിക്കുന്നു, അതാണ് പരമാത്മാവ്. അപ്പൊ ഈ പരമാത്മാവ് എല്ലാ പോയിന്റിലും നിൽക്കണം. അപ്പൊ ഈ പരമാത്മാവിന് ഒരിക്കലും ഭൗതിക ശരീരമില്ല. അത് ഭൗതിക ശരീരമായിട്ട് അവതരിക്കുന്നത് മാത്രമേ ഉള്ളൂ, പക്ഷെ ഭൗതിക ശരീരമില്ല. അപ്പൊ അതാണ് അത് അടുത്ത ഇതിൽ വരും. അപ്പൊ അർജുനൻ സാധാരണ ഒരു ഭൗതികവാദിനെ പറ്റിയിട്ടുള്ള ഒരു സംശയം ചോദിച്ചോളൂ, സിമ്പിൾ ആയിട്ട് ഇപ്പൊ നിന്ന് സംസാരിക്കുന്നു. എന്നിട്ട് പറയുന്നത് നമ്മൾ ആരായാലും കേട്ടച്ചിരിക്കുക,
ഇത് ഇത്രയും വർഷം മുന്നേ അങ്ങനെ അപ്പൊ അത് ശരിയല്ലല്ലോ. അതാണ് അർജുനൻ അത് ക്ലിയറിഫൈ ചെയ്യണം. എന്തുകൊണ്ടാണ് എനിക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും, അതെന്താണ് അങ്ങനെ ചെയ്യുന്നത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അർജുനൻ ചോദിക്കണം. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ അതിന്റെ ആൻസറും വരും. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തിലേക്ക് നോക്കാം നമുക്ക്. ശ്രീഭഗവാനുവാച ബഹൂനി മേ വിദിതാനി ജന്മാനി തവ അർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞുപോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് തന്നെ ഞാൻ കുറച്ചു നേരത്തെ പറഞ്ഞ ആ പോയിന്റിലേക്ക് തന്നെ വന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ അർജുനനെ നമ്മൾ ഒരു ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സമയത്തും ഭഗവാനായാലും അർജുനനായാലും ഉപയോഗിക്കുന്ന വേർഡുകളുണ്ട്. ചില സമയത്ത് കുന്തിപുത്ര, ഇതിൽ നിന്നുണ്ട് ബഹുവാനി, മീൻസ് ശത്രുക്കളെ കീഴടക്കുന്നവനെ. അപ്പൊ അങ്ങനെ ഓരോ സെന്റൻസിലും ഓരോ വാക്യങ്ങളിലും നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ വേർഡിന് അതിന് പല മീനിങ്ങുകളുണ്ട്. സാധാരണ സിമ്പിൾ ആയിട്ട് വിചാരിച്ചാൽ കുന്തിപുത്രൻ എന്ന് വിളിച്ചാലും അർജുനൻ എന്ന് വിളിച്ചാലും എന്താണ്, അല്ലെങ്കിൽ അച്യുതൻ എന്ന് വിളിച്ചാലും ജനാർദ്ദനൻ എന്ന് വിളിച്ചാലും എന്താണെന്ന് നമ്മൾ ചിന്തിക്കും. അത് ഒരേ ശ്ലോകത്തിന് അതിനനുസരിച്ചുള്ള, കാരണം ഇത് നമ്മളെ രീതിയിൽ പറഞ്ഞാൽ അവര് ഋഷീശ്വരന്മാര് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ അത്രയും അവർക്കറിയാം. ഇപ്പൊ ഞാൻ സിമ്പിൾ ആയിട്ടാണ് 18 അധ്യായം ഉണ്ട്, 18 ദിവസമാണ് ഇത് നടന്നിട്ട്. അങ്ങനെ 18 തന്നെ ആ കണക്കിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ എല്ലാത്തിനും എല്ലാ കാര്യങ്ങളും വളരെ കണക്കനുസരിച്ചും എല്ലാതും വളരെ കറക്റ്റ് ആയിട്ടാണ്. അപ്പൊ ഇതിലും പറയുന്നത് ശത്രുക്കളെ കീഴടക്കണേ. അപ്പൊ ശത്രുക്കളെ ഒരാൾക്ക് വെറുതെ കീഴടക്കാൻ പറ്റില്ല. അപ്പൊ അയാൾക്ക് അത്രയും നോളജ് ഉണ്ടാവും. അപ്പൊ ഒരു തരത്തിലുള്ള ഒരു പരിഹാസം പോലെയാണ് അർജുനൻ പറയുന്നത്. കാരണം നമ്മളെ തന്നെ ഉണ്ടായിട്ട് അർജുനനെ ഉപദേശിക്കണമെങ്കിലും, കാരണം ഞാനൊരു പരമാത്മാവാണെന്ന് മനസ്സിലാക്കാത്തവരെ അങ്ങനത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ ഞാനൊരു പരമാത്മാവാണെങ്കിൽ എനിക്ക് ജന്മമില്ല എന്നും, അതേപോലെ തന്നെ എനിക്ക് മാറ്റങ്ങളില്ല എന്നും, ഞാൻ ശാശ്വതനാണെന്നും, എനിക്കൊരു തെറ്റ് സംഭവിക്കാൻ നിങ്ങൾ അറിഞ്ഞിരിക്കും. അതാണ് പറയുന്നത്. ശത്രുക്കളെ കീഴടക്കിയവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കും. കാരണം ഭഗവാനും ആ സമയത്ത് അവതരിക്കുന്നു, അവിടെ ജന്മം എടുക്കല്ല. അതിന് ഏറ്റവും എക്സാമ്പിൾ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ദേവകി പുത്രനായിട്ട് ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് ശരിക്കും ഭഗവാന്റെ രൂപം തന്നെയാണ്, ചതുർഭുജ രൂപത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്. അല്ലാണ്ട് ചെറിയ കുട്ടിയായിട്ടല്ല അവതരിക്കുന്നത്. അവതരിച്ചതിന് ശേഷം ദേവകി പറയണ എനിക്ക് ചെറിയ കുട്ടിയായിട്ട് വന്നാൽ മതി. അപ്പൊ എല്ലായിടത്തും അവതരണമാണ് കാണുന്നത്. ഇപ്പൊ നമ്മളെ എന്താ പറയുന്നത്, നമ്മുടെ നരസിംഹമൂർത്തി, പ്രഹ്ലാദ മഹാരാജിന്റെ അതും അവതരണം. അപ്പൊ ഭഗവാൻ എപ്പോഴും അവതരിക്കുക ചെയ്യുന്നത്, അവിടെ ജന്മം എടുക്കണില്ല. പക്ഷെ നമുക്ക് തോന്നുന്നത് അത് ജന്മം എടുക്കണം, അത് നമ്മുടെ മിസ്റ്റേക്ക് ആണ്. അത് പറഞ്ഞ ഇതിൽ പറഞ്ഞ എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞ് എനിക്കും നിനക്കും. പക്ഷെ എന്റെ ജന്മം എന്ന് പറയുന്നത് സാധാരണ ജന്മമല്ല. കാരണം എനിക്ക് ജന്മമില്ല, എനിക്ക് ശരീരവും ഇല്ല മനസ്സുമില്ല. അല്ലെങ്കിൽ ശരീരം ഉണ്ട് മനസ്സും, ഇത് രണ്ടും ഒന്നാണ്. ആത്മാവും ശരീരവും എനിക്ക് ഒന്നാണെന്നാണ് പറയുന്നത്. ബാക്കി എല്ലാവർക്കും ഇത് രണ്ടും. ആത്മാവ് വേറെ, ശരീരം വേറെ. ശരീരം നമ്മൾ എന്ന് മരിച്ചു പോണ്, അന്നോടുകൂടി നമ്മളെ ശരീരവും കഴിഞ്ഞ് നമ്മളെ ഇപ്പോഴത്തെ ഓർമ്മകളും ഇതെല്ലാതും നശിച്ചു പോണ്. പക്ഷെ അതിൽ വേറൊരു സബ്ജക്റ്റും കൂടി ഉണ്ട്. ഇതൊക്കെ നശിച്ചു പോയാലും നമ്മളെ കർമ്മങ്ങൾ, നമ്മളെ സഞ്ചിത കർമ്മങ്ങൾ എന്ന് പറഞ്ഞത് ചുറ്റുകൂട്ടി നമ്മൾ ബാഗിൽ വെച്ചിട്ടുണ്ടാവും. അതും കൊണ്ടാണ് നമ്മൾ നടക്കണം. അടുത്ത ജന്മത്തിലേക്ക് പോകും. ഇവിടെ വെച്ചിട്ടുള്ളത് ഓരോന്നിണ്ട്. അതിന് ഏറ്റവും എക്സാമ്പിൾ ഞാൻ സിമ്പിൾ ആയിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലവർ ജീവിതം ശ്രദ്ധിച്ചാൽ വളരെ ഹാപ്പി ആയിട്ട് പോയിരിക്കും, പെട്ടെന്നായിരിക്കും അവർ അടുത്ത് തിരിച്ചു വിടുക. ചിലവർ ജീവിതം ശ്രദ്ധിച്ചായിരിക്കും അവർ മൂവ് ചെയ്ത് പോയിരിക്കും, ചിലപ്പോൾ ആയിരിക്കും വളരെ അപ്പാവാ. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇങ്ങനത്തെ ഓരോ ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ ഓരോരുത്തർ ചോദിക്കുന്നത് കാരണം കൊണ്ട് നമ്മൾ ഈ ലെവലിലേക്ക് ചിന്തിക്കാൻ, ഈ ലെവലിലേക്ക് വരാനുള്ള കാരണങ്ങൾ. കാരണം നമ്മളെ സഞ്ചിത കർമ്മങ്ങൾ ഓരോ സ്ഥലത്ത് എത്തുമ്പോൾ അതിന്റെ ടൈം കഴിയുമ്പോൾ അത് അവിടെ മുളയ്ക്കാൻ തുടങ്ങും. അപ്പൊ അത് മൈനസ് ആയാലും പ്ലസ് ആയാലും അഫക്റ്റ് ചെയ്യും. പക്ഷെ ഇത് ഭഗവാന്റെ കേസ് ഇത് പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാല് ഭഗവാന് ഇതൊന്നും അഫക്റ്റ് ചെയ്യില്ല. ഭഗവാന് ഒരിക്കലും കർമ്മബലങ്ങളില്ല, കർമ്മബലങ്ങൾ അനുഭവിക്കില്ല യാതൊന്നും. കാരണം അൾട്ടിമേറ്റ് ഭഗവാൻ ആ ഒരു കൺസെപ്റ്റിന് ഈ ശ്ലോകങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. ഞാൻ അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. ഹരേ കൃഷ്ണ. അജോബി സന്നവ്യയാത്മാ ഭൂതാനാമീശ്വരോബി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാത്മ്യാമമായയാ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് തന്നെ നമ്മൾ പറഞ്ഞില്ല, ഭഗവാന് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന്റെ നാശം. അപ്പൊ ഭഗവാന്റെ ശരീരം ഉണ്ട് അതീന്ദ്രിയം.
മനസ്സിലായി? നമ്മൾ ഇന്ദ്രിയത്തിന്റെ അപ്പുറത്താണ് ഭഗവാൻ. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭഗവാൻ നമ്മൾ കാണുന്നത് പോലെയല്ല ഭഗവാനെ കാണുന്നത്. നമുക്ക് തോന്നും ഭഗവാൻ ഇപ്പൊ അർജുനൻ ഭഗവാനെ കാണുന്നുണ്ട്, മനസ്സിലായി? പക്ഷെ അർജുനൻ കാണുന്നത് ഭൗതികമാണ്, മനസ്സിലായി? അത് പക്ഷെ സത്യത്തിൽ അത് അതീന്ദ്രിയ ശരീരമാണ്. അപ്പൊ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേടുകയില്ല. ജീവജാലങ്ങൾക്ക് അധിപതിയാണ് ഞാൻ എന്നിരിക്കലും യുഗം തോറും എന്റെ ആദ്യവും അതീന്ദ്രിയമായ രൂപത്തിൽ ഞാൻ. അപ്പൊ ഓരോ യുഗത്തിലും അത് അടുത്ത് പിന്നെ ഇനി വരുന്ന ശ്ലോകങ്ങളിൽ അത് പഠിക്കും. ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കും. ഓരോ യുഗത്തിൽ അവതരിക്കുന്നതിന്റെ നമ്മൾ ഇമ്പോർട്ടന്റ് ശ്ലോകങ്ങൾ താഴ്ത്തു വരുന്നുണ്ട്. അപ്പൊ ഓരോ യുഗത്തിൽ അവതരിക്കണം എന്ന് പറഞ്ഞാൽ ഓരോ കാരണങ്ങളുണ്ട്. ഇപ്പൊ സത്യയുഗത്തിൽ അവതരിച്ചിട്ടുണ്ട് നമുക്കറിയാം. സത്യയുഗത്തിലുണ്ട്, അതുപോലെ ത്രേതായുഗത്തിലുണ്ട്, ദ്വാപരയുഗത്തിലുണ്ട്, കലിയുഗത്തിലുണ്ട്, കലിയുഗത്തിൽ ഇനി വരാൻ നിൽക്കുന്നുണ്ട്. പിന്നെ അനേകം, അതായത് അവതാരങ്ങൾ തന്നെ, ഭഗവാന്റെ അവതാരങ്ങൾ തന്നെ എണ്ണമറ്റതാണ്. അതിൽ തന്നെ പലതരം ഗുണാവതാരം, ലീലാവതാരം, അങ്ങനെ കുറെ അവതാരങ്ങൾ. പുരുഷാവതാരം, അപ്പൊ പുരുഷാവതാരം എന്താണ്, ഗുണാവതാരം എന്താണ്, ലീലാവതാരം. നമ്മളെ ഇതിൽ 9 അവതാരം നമുക്കറിയുള്ളൂ. പിന്നെ ഒരു അവതാരം നമ്മൾ സാധാരണ ഒരു കൺസെപ്റ്റ് പറയുന്നത് 9 അവതാരം. 9 അവതാരം എണ്ണമറ്റ, അതായത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമുദ്രത്തിന്റെ തിരമാലകൾ കണക്ക് ഞാൻ ഇത് ചെയ്യുന്ന പറയുന്നത്. എന്താ പറയുന്നത്, എന്റെ അവതാരം ഇത് വരുന്ന പറയുന്നത്. അത്രയും ഭഗവാന്റെ അവതരണങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതിൽ ഇമ്പോർട്ടൻസ് മാത്രം നമ്മൾ കൂർമാവതാരം, അത് സത്യയുഗം. അങ്ങനെ ഓരോ യുഗത്തിലും ഞാൻ അവതരിച്ചുകൊണ്ടിരിക്കും. അത് ആ യുഗത്തിന്റെ പ്രത്യേകതയ്ക്ക് അനുസരിച്ച്. ഇപ്പൊ ഹിരണ്യകശിപിന്റെ പ്രശ്നമല്ല ഇവിടെ വരുമ്പോ കംസന്റെ. അപ്പൊ ആ സമയത്ത് ജീവിച്ചിരിക്കുന്ന വ്യക്തികളുടെ സ്വഭാവമല്ല ഈ സമയത്ത് അപ്പൊ അവർക്കും ഓരോരുത്തർക്കും അൾട്ടിമേറ്റ് ഭഗവാന്റെ ലക്ഷ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ധർമ്മങ്ങളൊക്കെ നശിച്ചു തുടങ്ങുമ്പോൾ ഭഗവാൻ അതൊന്നും ഓർമ്മപ്പെടുത്താൻ വേണ്ടി രണ്ടാമത് വരുന്നത്. അങ്ങനത്തെ അസുര സ്വഭാവികളെല്ലാം നിർമ്മാർജ്ജനം ചെയ്തിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് അവർ ഉയർത്തിക്കൊണ്ടുവരുന്നതാണ് ഇത് ചെയ്യുന്നത്. അതിന് പറഞ്ഞത് ഞാൻ എല്ലായ്പ്പോഴും എന്റെ ആദിമം അതീന്ദ്രിയമായ രൂപത്തിൽ. ആദിമോ അതീന്ദ്രിയമായ രൂപം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആദിമ രൂപം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫോട്ടോ കണ്ടിരിക്കുന്ന പോലെ തന്നെ ശരിക്കും കൃഷ്ണരൂപമാണ് ശരിക്കും ഭഗവാന്റെ ആദ്യം. ശരിക്കും ഭഗവാന്റെ രൂപം എന്താണ്? നമ്മളിപ്പോ ശരിക്കും ആര് ചോദിച്ചാൽ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാന്റെ രൂപം ആരെന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് ഭഗവാന്റെ രൂപം. നമുക്കൊരു രൂപം ഇല്ലാണ്ട് നമുക്ക് ആരും, നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ ഒരാളെ സ്നേഹിക്കണം അല്ലെങ്കിൽ പ്രേമിക്കണം, എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. നമ്മൾ ഒരു വ്യക്തി ഇല്ലാണ്ട് നമുക്ക് ആ വ്യക്തിനെ നമുക്ക് ഒന്നും കാണാനോ പ്രവർത്തിക്കാനോ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഒരു വ്യക്തി വേണം. ബാക്കി ഇതിൽ പിന്നെ കുറെ കാര്യങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്. അതായത് അവ്യക്തിവാദികൾ ചില ആൾക്കാരുണ്ട്, ഒന്നുമില്ല, ബ്ലാങ്ക് ഫുള്ള്, അതിന് ചിന്തിക്കുന്നവരുണ്ട്. ചിലവര് എന്തോ ഉണ്ട്, ചിലവർ അതിന് ചുറ്റി എന്തോ ഉണ്ട്, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നവരും ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനത്തെ കുറെ നമ്മളെ ഇതിൽ തന്നെ കുറെ ആൾക്കാരുണ്ട്. ഇപ്പൊ യോഗികളുണ്ട്. അവര് ചിലപ്പോ പറയില്ലേ, നമ്മളെ എന്റെ മനസ്സിലുള്ള ബ്രഹ്മത്തെ അല്ലെങ്കിൽ എന്റെ ആത്മാവിനെ തന്നെ ചിന്തിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാരല്ല, പ്രപഞ്ചമല്ല അൾട്ടിമേറ്റ്, അതിനെ തന്നെ ചിലപ്പോൾ പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ ബ്രഹ്മമുണ്ട്, അതിന്റെ ഉള്ളിൽ, അങ്ങനെ പല ടൈപ്പ്. പക്ഷെ അതൊന്നല്ല കറക്റ്റായിട്ട് പറയുന്നത് ആദിമവും അതീന്ദ്രിയമായ രൂപത്തിൽ. അപ്പൊ അവിടെ ഒരു രൂപമുണ്ട്, അതീന്ദ്രിയവും ഉണ്ടെങ്കിൽ അതിനൊരു രൂപം ഉണ്ടെന്ന് ഭഗവാൻ ക്ലിയർ കട്ട് ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നതാണ്. അതീന്ദ്രിയവുമാണ് ആദിമവുമാണ് അപ്പൊ ഓരോ യുഗത്തില് ഭഗവാൻ പ്രവർത്തിക്കുന്ന ആദ്യവും അതീന്ദ്രിയ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തഥാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. ഹേ ഭാരത. ഹരേ കൃഷ്ണ. ഇതൊരു ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. ഇത് മിക്ക ആൾക്കാരും കേൾക്കാൻ സാധ്യതയുള്ള ഒരു ശ്ലോകമാണ്. മഹാഭാരതം സീരിയൽ ഉണ്ടായ സമയത്ത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റും ഏറ്റവും കൂടുതൽ നമുക്ക് കേട്ടിട്ടുള്ള ഒരു ശ്ലോകമാണ്. കാരണം ഭഗവാൻ എവിടെ എപ്പോ അവതരിക്കുന്നു എന്നതാണ് ഈ ശ്ലോകത്തിന്റെ ഇമ്പോർട്ടൻസ്. അപ്പൊ എവിടെ ധർമ്മചരണത്തിന് ക്ഷയം നേരിടുന്നുവ, ആ ധർമ്മം നശിച്ചു തുടങ്ങുക. അതിന്റെ ഫോട്ടോഗ്രാഫ് സിമ്പിൾ ആയിട്ട് നോക്കിക്കറിയാം. ഈ ഫോട്ടോഗ്രാഫിൽ നടക്കുന്ന സംഭവം എന്ന് വെച്ചത് ഭഗവാൻ അവതരിക്കുന്നതിന് ദേവകി മാതാവിന്റെ കൊല്ലാൻ വേണ്ടി കംസൻ വാളെടുക്കുന്ന സമയമാണ്, മനസ്സിലായി? അപ്പൊ അവിടെ അധർമ്മം, അവിടെ അത്രയും നേരം കംസൻ ചെയ്തിരുന്നത് എന്താണ്? ദേവകി സ്വന്തം അവിടെ ഇനി അസുരവാസന സ്റ്റാർട്ട് ആവുന്ന കാര്യങ്ങളെ പറഞ്ഞു. അത്രയും നേരം കംസൻ ദേവകി മാതാവ്, കാരണം സ്വന്തം സിസ്റ്ററാണ്, അപ്പൊ സിസ്റ്ററിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് സാധാരണ രീതിയിൽ വീട്ടിൽ കുടുംബത്തിൽ കൊണ്ടാക്കാറില്ല. അസുരൻ, അതായത് കംസൻ ദേവകിനെയും ഇവരെയും വിളിച്ചിട്ട് ഇതുപോലെ തന്നെ രഥത്തിൽ കൊണ്ടുപോണ സമയത്താണ് അശ്രീതി കേൾക്കുന്നത് ദേവകിയുടെ പുത്രൻ കംസനെ കൊല്ലുന്നു. ആ സമയത്ത് ആളൊരു ഒറ്റ മാറ്റാണ്, മനസ്സിലായി? അതാണ് അസുര സ്വഭാവം എന്ന് പറയുന്നത്. അസുര സ്വഭാവം എന്ന് പറയുന്നത് അൾട്ടിമേറ്റ്
എത്ര ബന്ധക്കാരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നം വന്നാൽ അവിടെ പ്രശ്നം ഇതിന് അസുരൻ. അപ്പൊ അവിടെ അത് അങ്ങനത്തെ അധർമ്മങ്ങൾ. അപ്പൊ അവിടെ നിന്നാണ് ഭഗവാൻ പറയണത് ഇത് അധർമ്മത. അപ്പൊ സെൽഫിഷ്നെസ് അവിടെ സ്റ്റാർട്ട് ആവും, അവിടെ അധർമ്മം സ്റ്റാർട്ട് ചെയ്തിരിക്കും. അപ്പൊ അങ്ങനെ തഴച്ചു വളരുന്ന സമയത്ത് ഞാൻ തീർച്ചയായിട്ടും, അതായത് നമ്മൾ ഇത് ഒറ്റയടിക്കല്ല സംഭവിക്കുന്നത്. ഇത് യുഗം തോറും ഓരോ വർഷങ്ങൾ വരുംതോറും ഇതിന്റെ കാലച്യുതികൾ ഇങ്ങനെ ഓരോന്ന് വന്നു തുടങ്ങി ലാസ്റ്റ് പ്രോബ്ലം വരുമ്പോഴാണ് ഇത് തുടങ്ങുന്നത്. അങ്ങനെ വരുന്ന കഴിയുമ്പോഴാണ് ഭഗവാൻ പറയുന്നത് ആ സമയത്ത് ഞാൻ തീർച്ചയായിട്ടും, അത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമദർശനം തദാത്മാനുസൃജ. അപ്പൊ അത്രയും ആ ശ്ലോകത്തിൽ തന്നെ ആ വേർഡ് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. ഇത് പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ചു വെക്കണം. കാരണം നമ്മളെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാനിത് വളരെയധികം കേട്ടിട്ടുള്ള ഒരു ശ്ലോകമാണ്. അപ്പൊ ഇതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ എവിടെ അധർമ്മം തഴച്ചു വളരുന്നുവോ അവിടെ ഞാൻ തീർച്ചയായിട്ടുണ്ട്. അപ്പൊ പറയണാണ്. പിന്നെ ഇവിടെ നിന്ന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് എപ്പോഴും അധർമ്മം, പിന്നെ അത് അടുത്ത ശ്ലോകത്തില്ല. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. കൃഷ്ണ. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതും ഈ ശ്ലോകത്തിലും ഇതേപോലെ തന്നെ പറയണം. ഭഗവാൻ, ഞാൻ പറഞ്ഞില്ല, ഭഗവാൻ എവിടെ ഇരിക്കുന്നു ചോദിച്ചാൽ ഭക്തരെ മനസ്സിലാണ്. ഭക്തന് വിഷമം ഉണ്ടായിക്കഴിഞ്ഞാൽ ഭഗവാന് പിന്നെ ചിന്തിക്കില്ല ആ മുന്നിൽ നിൽക്കുന്ന ആരാണ്. അപ്പൊ അതിനിതിൽ പറയുന്നത് പരിത്രാണായം സാധുനാ. അതായത് സാധു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്ന് പറഞ്ഞത് പുണ്യാത്മാവാണ്. ഒരു പുണ്യാത്മാവിന് പുണ്യം, അത് നമ്മൾ പുണ്യാത്മാവ് വളരെ സിമ്പിൾ ലൈനിൽ പോകരുത്. പുണ്യാത്മാവ്, ഒരു പുണ്യാത്മാവിന്റെ മനസ്സിലായിരിക്കും എപ്പോഴും ഭഗവാൻ ഇരിക്കാം. ഭക്തന്റെ മനസ്സിലായിരിക്കും. നമ്മളെപ്പോഴും പറയണം ഭക്തനെ നമ്മൾ സേവിച്ചോളണം എന്ന് പറയുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്യുവർ, നമ്മൾ കാണുന്ന സാധാരണ ഭക്തരെന്നെല്ലാം പറഞ്ഞ അങ്ങനത്തെ ഒരു പ്യുവർ ഭക്തന് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അവരെ കാലിൽ വീണിരിക്കണം. അപ്പൊ വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ എടുത്ത് വന്നിരിക്കും, അല്ലെങ്കിൽ ഭഗവാൻ നമുക്ക് കിട്ടിയിരിക്കും. അതിനൊരു സംശയം. അങ്ങനത്തെ ആൾക്കാർ അതാണ് ഭക്തർ എന്ന് പറയുന്നത്. പരിത്രാണായം സാധൂനാം വിനാശായ ച ദുഷ്കൃതാം. അപ്പൊ അങ്ങനത്തെ അവരെ ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാരെ ഭഗവാൻ ഒരിക്കലും, ദേവിക മാതാവിന്റെ കഥ തന്നെയാണ്. ദേവിക മാതാവ് അത്ര സിമ്പിൾ ആണ്, മനസ്സിലായി. വെറുതെ എട്ടാമത്തെ പുത്രൻ ജനിക്കാൻ സാധ്യതയുണ്ട്. എട്ടാമത്തെ പുത്രൻ ജനിക്കുക, 7 പുത്രന്മാര് ജനിച്ചിട്ട് വേണം 8ാമത്തെ പുത്രൻ ജനിക്കാൻ. അത് പുത്രനാണ് പുത്രിയല്ല അതൊന്നും അറിയില്ല. എന്നിട്ടടക്കം ആ സൂര്യനെ കൊല്ലാം. അപ്പൊ ദേവകി മാതാവ് അത്രയും പ്യൂറാണ്. ആ ദേവകി മാതാവിനെ കൊല്ലാൻ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ പറഞ്ഞ അങ്ങനത്തെ ഏതെങ്കിലും അത്തരം ഭക്തൻ, ഇത് ദേവമാതാവിന്റെ കഥയും വേറെ ഇതാണ്. അതായത് ഭഗവാൻ തന്നെ ഭഗവാന് പുത്രനായിട്ട് ജനിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു ആദ്യമത്തിന്. അവരുടെ 3ാമത്തെ ജന്മത്തിൽ വരുന്നതാണ് ദേവകി മാതാവ്. അപ്പൊ ദേവകി മാതാവ് ശരിക്കും ഭഗവാന് പുത്രനായി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈ ജന്മത്തിലല്ല 3 ജന്മങ്ങൾക്ക് മുന്നേ, മനസ്സിലായി. അങ്ങനെയാണ് ഭഗവാന് ശരിക്കും ദേവകി മാതാവിന് ശരിക്കും കൃഷ്ണനായിട്ട് പുത്രനായിട്ട് വരും. അത്രയും പ്യൂർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ദേവകി മാതാവ്. അപ്പൊ ദേവകി മാതാവിനെ കൊല്ലണം, മനസ്സിലായി. അപ്പൊ കൊല്ലാനപ്പോഴേക്കും ഞാൻ പറയും ഭഗവാൻ ഒന്നും അവതരിക്കുന്ന വെച്ചാൽ ഒരു കാരണമല്ല, പല കാരണങ്ങളുണ്ട്. അതിൽ അൾട്ടിമേറ്റ് ഒരു കാരണമാണ് ഞാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ യുഗം തോറും ഞാൻ അവതരിക്കുന്ന പറഞ്ഞു. അപ്പൊ അത് കാരണം എന്താ അറിയാം, ഭഗവാൻ അതിന്റെ അർത്ഥം യുഗം തോറും, ഇതും ഭഗവാന്റെ ഒരു കൺസെപ്റ്റ് ആണ്. യുഗം തോറും അവതരിക്കുന്ന, യുഗം തോറും ചില സമയത്ത് യുഗം തന്നെ മാറ്റി വയ്ക്കാനുള്ള കഴിവ് ഭഗവാനുണ്ട്. കാരണം നമ്മൾക്ക് അതൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അങ്ങനത്തെ യുഗം തന്നെ മാറ്റി വയ്ക്കും. ദാപരയുഗത്തിന് ചിലപ്പോൾ ത്രേതായുഗത്തിന് ചില ദാപരയുഗം വരും. അങ്ങനത്തെ അത് ഓരോ മന്വന്തരങ്ങളൊക്കെ നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ പറയാം, നമുക്ക് മനസ്സിലാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യുഗം ഇത് അവതരിച്ചത് തന്നെ 28ാമത്തെ എന്താ ചതുർയുഗത്തിലാണ് തോന്നുന്നത്. 7ാം മന്വന്തരം 28ാമത്തെ ചതുർയുഗത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ ചതുർയുഗം, മന്വന്തരം എന്താണ്, ചതുർയുഗം എന്താണെന്നൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നത്തെ ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ സെക്കൻഡ് ലെവലിൽ പഠിക്കും. അപ്പൊ ഇത്ര നിങ്ങൾ ആലോചിച്ചാൽ ഈ ശ്ലോകത്തിൽ പറയുന്നത് ക്ലിയർ കട്ടാണ്. എവിടെ ഭക്തരെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ, അത് നമ്മൾ ഇപ്പൊ ഫിസിക്കൽ വെല്ല ഇല്ലെന്ന് ചിന്തിച്ചാൽ അറിയാം, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഭക്തന്മാരെ നമ്മൾ അല്ലെങ്കിൽ ആരായാലും അവർ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അതിന്റെ പണി തീർച്ചയായിട്ടും അവർക്ക് കിട്ടിയിരിക്കും. കാരണം അവന്റെ ഭക്തന്റെ ഉള്ളിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ ഭഗവാനെ ഉപദ്രവിക്കുന്ന പോലെ തന്നെ ഭഗവാനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ വെറുതെ വിടില്ല, അതിന്റെ പണി അപ്പൊ തന്നെ കൊടുത്തിരിക്കും. ഇത് ചിലപ്പോ കൂടുന്തോറാണ് ലാസ്റ്റ് ഒന്നിച്ച്
ഭഗവാൻ സ്വയം ചിലപ്പോൾ അവതരിക്കേണ്ടി വരും. ചിലപ്പോൾ ഭഗവാൻ ഓരോരുത്തർ വിട്ടാൽ മതി. നമ്മൾ സാധാരണ പറയില്ല, നമ്മളെ ഏറ്റവും ടോപ്പ് ഓഫീഷ്യൽസ് അല്ലെങ്കിൽ ടോപ്പ് പോലീസ് ഒന്നും വരില്ല. ചെറിയ ചെറിയ കാര്യത്തിനെങ്കിൽ ചെറിയ ആൾക്കാർ വിടും. വലിയ കാര്യം വരുമ്പോൾ ഒന്നിച്ചുകൊണ്ട് ആളങ്ങോട്ട് ഇറങ്ങി വന്ന് ഫുള്ള് കൺട്രോൾ ചെയ്യും എന്ന് പറഞ്ഞ പോലെ തന്നെ ഭഗവാൻ അതെന്ന് പറഞ്ഞ എൻ്റെ രൂപത്തിൽ, എൻ്റെ സ്വരം രൂപത്തിൽ ഞാൻ അവതരിക്കും. അങ്ങനത്തെ ആവശ്യം വരുമ്പോൾ ആ രൂപത്തിൽ വരുന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. നെക്സ്റ്റ് ശ്ലോകം. ഹരേ കൃഷ്ണ. ജന്മ കർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്താ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ ശ്ലോകത്തിൽ ഇതേപോലെ തന്നെ പറയണത് നമുക്കിപ്പോ ഭഗവാന് ഏകദേശം എന്താണെന്ന് മനസ്സിലായി. നമ്മളെ സാധാരണ നമ്മളെ ലെവലിൽ തന്നെ ഇത് അതീന്ദ്രിയമായിട്ട് ലെവലിൽ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് തീർച്ചയായിട്ടും, കാരണം നമുക്ക് നമ്മളെ ഭൗതിക ലോകവും ആത്മീയ ലോകവും ഉണ്ട്. ഭൗതിക ലോകത്തിന്റെ ആത്മീയത്തിൽ, അപ്പൊ ഭൗതിക ലോകത്തിൽ വരുന്ന ഈ ബ്രഹ്മാവ് തൊട്ട് എല്ലാം ഒരു ഉറുമ്പടക്കം ഭൗതിക ലോകത്തിൽ വരുന്നതാണ്. അപ്പൊ നമ്മൾ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമുക്ക് ഭൗതിക ലോകത്തിൽ വരുള്ളൂ. നമ്മൾ പുനരധി ജനനം പുനരധി മരണം എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. കാരണം നമുക്ക് ഭഗവാനെ പറ്റി മറ്റുള്ളൊരു കാര്യങ്ങൾ അറിയില്ല. നമ്മളിപ്പോ ഇന്ന് കാലത്ത് പണി ചെയ്യാൻ പോയി, പണി ചെയ്ത് വൈകിട്ട് വന്നു, വേറെ എന്തെങ്കിലും ചെയ്തു, പിറ്റേ ദിവസം പോയി, ഇങ്ങനെ ഓരോ ദിവസങ്ങൾ കടന്നു പോകണം. ലാസ്റ്റിന്റെ നമ്മൾ ചെയ്യുമ്പോൾ പല ഇഷ്യൂസും നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ടാവും. അതിന്റെ എല്ലാം കൂട്ടിക്കെട്ടി നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് പോണ്, അല്ലെങ്കിൽ പല ആഗ്രഹങ്ങൾ ബാക്കി വെച്ചിട്ടുണ്ടാവും. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി നെക്സ്റ്റ് ജന്മത്തിൽ പോണ്. ആ ജന്മത്തിൽ പൂർത്തീകരിക്കുമ്പോൾ അടുത്ത ജന്മത്തിലേക്ക് പോകും. ഇത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. മനസ്സിലായി? ഇത് കറങ്ങിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭൗതിക ലോകം എന്ന് സ്റ്റോപ്പ് ആവുന്നു അന്നേ വരെ ഇത് നടന്നുകൊണ്ടിരിക്കും. ഭൗതിക സ്റ്റോപ്പ് ആവുന്ന പറഞ്ഞാൽ നമുക്കറിയാം ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് നിൽക്കണോ അന്ന് ഭൗതിക ലോകം കഴിയുള്ളൂ. ആ ഭൗതിക ലോകം ബ്രഹ്മാവിന്റെ ആയുസ് നിൽക്കണ വരെ നമ്മളിങ്ങനെ ഈ ഭൗതിക ലോകത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കും. ചില സമയത്ത് ചില ആൾക്കാർ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും. ഓട്ടോമാറ്റിക്കായിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചില ആൾക്കാർ യോഗ്യത തന്നെ, അങ്ങനെ പല ഭക്തർ തന്നെ, കുറെ ഭക്തന്മാർ, സാധാരണ രീതിയിലുള്ള ഭക്തന്മാർ, പല ഭക്തന്മാർ. അപ്പൊ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ കുറച്ചും കൂടി ഉയർന്ന ലോകങ്ങൾ കിട്ടും. ഏറ്റവും മുകളിലത്തെ ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ ലോകം. അതിന് ഭൗതിക ലോകത്തിലെ ഏറ്റവും ടോപ്പ് ലെയറുള്ള ആ ലോകത്തിലേക്ക് കിട്ടാം. പക്ഷെ ചിലവർക്ക് അതിൽ കുറേ, ചില നീചഗ്രഹങ്ങളിലേക്ക് പാതാളം, സുതളം, ബദളം അങ്ങനെ പറഞ്ഞ് താഴത്തേക്ക് കുറേ ഉണ്ട്. അതിനൊരു 14 ലോകം എന്ന് പറഞ്ഞില്ല. അപ്പൊ 14ാമത്തെ ലാസ്റ്റ് തലത്തിലുണ്ട് ഏറ്റവും ടോപ്പിൽ. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അനുസരിച്ച് നമ്മൾ ഇവിടെ ഒക്കെ ചെന്ന് പറക്കും. അല്ലെങ്കിൽ നല്ല പുണ്യങ്ങൾ ചെയ്യണമെങ്കിൽ അവിടെ പുണ്യം കുറയുമ്പോൾ താഴത്തേക്ക് പോരും. ഇവിടെ അതുപോലെ തന്നെ താഴ്ത്തി ചെന്ന് നമുക്ക് അതിന്റെ പണിഷ്മെന്റ്സ് ഒക്കെ കിട്ടി കുറെ കാര്യങ്ങൾ അതിനനുസരിച്ച് ജീവിച്ച് വെച്ച് കഴിയുമ്പോൾ നമ്മൾ മുകളിലേക്ക് വരും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഈ റൊട്ടേഷൻ ചെയ്യാൻ കാരണം നമുക്ക് ബാക്കിയൊന്നും അറിയുന്നില്ല. അതാണ് പറയുന്നത്. ഭഗവാൻ പറയണത് വെച്ച് കഴിഞ്ഞാല്, അല്ല അർജുന, എന്റെ ജനനത്തിന്റെയും എന്റെ പ്രവർത്തനങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ ഞാൻ എന്താണെന്നും എന്റെ സ്വഭാവം എന്താണെന്നും ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം. ഇപ്പൊ ചില വ്യക്തി, ഒരു സിമ്പിൾ ആയിട്ട് പറയാം, ചില ആൾക്കാർ അവരെ ക്വാളിറ്റിയും കാര്യങ്ങളും കണ്ട് ഫിസിക്കൽ വേൾഡിലും കാര്യങ്ങൾക്ക് അനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നില്ലെങ്കിൽ അവരെ എത്താൻ പറ്റും, അല്ലെങ്കിൽ അവരെ പോലെ നമുക്ക് ജീവിക്കാൻ പറ്റും. ഇപ്പൊ നല്ലൊരു സിമ്പിൾ ആയിട്ട് ഒരു IAS ഓഫീസർ എങ്ങനെയാണ് അയാൾ ലൈഫ് എങ്ങനെയാണ് നമ്മൾ സ്റ്റഡി ചെയ്ത് നമ്മൾ അതുപോലെ വർക്ക് ചെയ്ത് നമുക്ക് IAS ഓഫീസർ ആവാം. മനസ്സിലായി? എന്ന് പറഞ്ഞ പോലെ തന്നെ അത് ഭൗതിക ലോകത്തിൽ എന്ന് പറഞ്ഞ പോലെ തന്നെ ഭഗവാന്റെ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കില്ല എന്ന് കൺഫേം പറഞ്ഞു. കാരണം ആത്മീയ ലോകം എന്ന് പറഞ്ഞ ലോകമുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിലൊരു ലോകമാണ് ഭഗവാന്റെ ലോകം. ഗോപാല വൃന്ദാവനം എന്ന് പറഞ്ഞ ഭഗവാന്റെ ഒരു ലോകം തന്നെയുണ്ട്. അത് നിങ്ങൾക്ക് ഇനി അടുത്ത ക്ലാസ്സിലൊക്കെ വരുമ്പോൾ അതുതന്നെ ഭഗവാന് വൈകുണ്ഠ ലോകങ്ങളുണ്ട്, അതേപോലെ തന്നെ പല ലോകങ്ങളുണ്ട്. ആ ലോകത്തിലെ ഏറ്റവും ടോപ്പ് ലോകമാണ് കൃഷ്ണ ലോകം എന്ന് പറഞ്ഞാൽ. ആ ലോകത്തിലേക്ക് എത്തപ്പെടണം. അതിനും നമ്മൾ പറഞ്ഞത്, നമ്മൾ ചിന്തിക്കുന്ന പോലെ തന്നെ ഭക്തി തന്നെ പല ലെവലുണ്ട്. അപ്പൊ പല ലെവലിനനുസരിച്ച് പല ലോകങ്ങൾ കിട്ടും. ഏറ്റവും കൃഷ്ണത്തിന്റെ രാധാകൃഷ്ണ ആയ പ്രേമലീലയിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അൾട്ടിമേറ്റ് ലെവലാണ്. അപ്പൊ അതാണ് ഇതിന്റെ ലെവലാണ്. അപ്പൊ അത് മനസ്സിലാക്കിയവർക്ക് എന്റെ ലോകത്തിലെത്തും. ആ ലോകത്തിൽ വന്നവർക്ക് ഒരിക്കലും മരണജനനങ്ങളില്ല, അവർക്ക് ഭൗതിക ലോകമില്ല. അപ്പൊ നമ്മൾ ഈ ബ്രഹ്മാണ്ടല്ല ഭൗതിക ആത്മീയ ലോകം, ബ്രഹ്മാണ്ടാണ് നമ്മൾ. മറ്റേന്ന് കഴിഞ്ഞാൽ അനന്തകോടി ബ്രഹ്മാണ്ട നായകൻ എന്ന് പറഞ്ഞാൽ, അപ്പൊ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട്, അതിന്റെ നായകനാണ് ഭഗവാൻ. അപ്പൊ അതിന്റെ ഡിഫറൻസ് നോക്കണം. അപ്പൊ അവിടേക്ക് എത്തണമെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ട് നമുക്കറിയാം. എന്തൊരു ടഫായിട്ട് കാര്യമാണെങ്കിൽ കുറച്ചതിന്റെ ബുദ്ധിമുട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ പകുതി. അതാണ് ഇതിൽ പറഞ്ഞു വരുന്നത്. അത്രയും നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ പിറക്കില്ല.
ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മ ജസ്റ്റ് മനസ്സിലാക്കുന്നതല്ല, നമ്മൾ മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ റോക്കറ്റിന്റെ സയൻസ് പോലെ റോക്കറ്റ് പോകുന്നുണ്ട് എന്ന് പറഞ്ഞു റോക്കറ്റ് ഉണ്ടെന്ന് മനസ്സിലാവും. പക്ഷെ അതിന്റെ സ്പേസ് എഞ്ചിനീയർ ആണ് അല്ലെങ്കിൽ സാറ്റലൈറ്റ് എഞ്ചിനീയേഴ്സ് ആണ് പഠിക്കേണ്ടത്, മനസ്സിലായി? അങ്ങനത്തെ ഒരു കമ്പാരിസൺ ഇതിൽ പറയുന്നത്. ഇത് മനസ്സിലായില്ല? ഹരേ കൃഷ്ണ. ഇനി നെക്സ്റ്റ് ശ്ലോകത്തിലേക്ക് പോവാം. ഹരേ കൃഷ്ണ. വീതരാഗ ഭയക്രോധ മന്മയാ മാമുപാശ്രിതാഃ ബഹവോ ജ്ഞാനതപസാ ഊധാമദ്ഭാവമാഗതാഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് പറഞ്ഞ ദിവ്യപ്രേമം, ഇതിൽ എന്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ദിവ്യപ്രേമാണ് അൾട്ടിമേറ്റ്. അതായത് രാധാകൃഷ്ണന്മാരുടെ ആ പ്രേമം, ആ പ്രേമാണ് അൾട്ടിമേറ്റ്. അപ്പൊ നമുക്കറിയാം രാഗം, ഭയം, ക്രോധം ഈ സാധനങ്ങൾ നമ്മളെ ഈ ഭൗതിക ലോകത്തിൽ തളച്ചിടുന്നത്. നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടാവും, പിന്നെ നമുക്കത് കിട്ടാണ്ട് നമുക്ക് ദേഷ്യം വരും, പിന്നെ അത് കിട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെ ചെയ്യും, അങ്ങനെ ഭയം, ക്രോധം, ഈ 3 കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞത് ഇത് ഈ ഭൗതിക ലോകത്തില് തളച്ചിടും നമ്മളെ. നമ്മളെ എല്ലാത്തിൻ്റെയും അത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാമം, അതായത് നമുക്ക് ആഗ്രഹങ്ങളാണ് സത്യത്തിൽ ഈ ഭൗതിക ലോകത്തിൽ തളച്ചിടുന്നത്. നമ്മൾ ഒരു ആഗ്രഹം കഴിയുമ്പോൾ അടുത്ത് തുടങ്ങും. ഇത് തീരുമില്ല, അപ്പൊ അടുത്ത പ്രശ്നം വരും. പിന്നെ അപ്പൊ പ്രശ്നം വരുമ്പോൾ കിട്ടാണ്ട് നമുക്ക് ദേഷ്യം വരും. അപ്പൊ അതിന് വേണ്ടി നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്യും. അപ്പൊ നമുക്ക് ഒരു കർമ്മം കൂടെ കിട്ടും, പിന്നെ വേറെ അടുത്ത് ചെയ്യും, അത് ചെയ്യും. ഇത് ഇങ്ങനെ കറങ്ങി ഇത് നിലയ്ക്കൂല, ഇത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതിന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്നെ പറ്റിയുള്ള ജ്ഞാനത്തിൽ, അത് ആദ്യം പറഞ്ഞില്ല, ആ ജ്ഞാനം നമുക്ക് കിട്ടുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവര് പെർഫെക്റ്റ് ആയി കഴിഞ്ഞു. നമുക്ക് ചില സിമ്പിൾ ആയിട്ട് പറയാം, ഇപ്പൊ നമ്മൾ 2 കോഴികൾ തമ്മിൽ വെറുതെ ഫൈറ്റ് ചെയ്യണമെന്ന് അറിയാം. അത് നമുക്ക് മനസ്സിലാവണം, അത് കോഴിയാണ്, അത് അങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. മറ്റേ കോഴികളുണ്ടാ പറയാ ഈ കണ്ടത്ത് ഇങ്ങനെ ചെറിയ കോഴിയങ്കമില്ലേ, കോഴിയങ്കത്തിൽ നമുക്ക് കണ്ടിരുന്ന് ചിരിക്കും, മനസ്സിലായി? ആ കോഴിയങ്കം ചിരിക്കും, അവര് തമ്മിൽ ഭയങ്കര ഫൈറ്റ് ആയിരിക്കും, മനസ്സിലായി? എന്ന് പറഞ്ഞ പോലെ തന്നെ, കാരണം ആയ ജ്ഞാനം നമുക്ക് എന്ന് കിട്ടണ്, അങ്ങനത്തെ ഞാൻ ഇതൊക്കെ വെറും ഡ്രാമയാണെന്നുള്ള മനസ്സിലാക്കി അതിനനുസരിച്ച് അപ്പൊ ഓട്ടോമാറ്റിക് നമ്മൾ പെർഫെക്റ്റ് ആണ്, നമ്മൾ ശുദ്ധീകരിക്കപ്പെടുന്നത്. അങ്ങനെ ലെവൽ ചെയ്ത് പിന്നെ കുറെ സീക്വൻസ് ഉണ്ട്, ആ ലെവലിലേക്ക് നമ്മൾ പതുക്കെ ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഭഗവാന്റെ ലോകത്തിൽ എത്തുന്നതിന് സംശയമില്ല. അതിന് ദിവ്യ പ്രേമ ബന്ധരായിട്ടുണ്ടെന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യേ യഥാ മാം പ്രപദ്യന്തെ താം സ്ഥൈതവ ഭജാമ്യഹം മമ വർത്താവു വർത്തന്തെ മനുഷ്യാഃ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കണ്ട, ഇതില് ഭഗവാൻ ഉപയോഗിച്ചിട്ടുള്ള ഒരു വേർഡ് എന്താണ്? കുന്തിപുത്ര. അതൊരു സൗമ്യമായിട്ടുള്ള സംസാരം, അതൊരു ഉപദേശിക്കേണ്ട രീതിയിൽ ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ വളരെ സ്നേഹത്തോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം. അതാണ് കുന്തിപുത്ര എന്നുള്ളൊരു വേർഡ്. കാരണം നമ്മൾ ഒരേ വേർഡിനും ഓരോ സന്ദർഭത്തിനനുസരിച്ചും പല മീനിങ് ഉണ്ടെന്ന് പറയുന്നത് അതിന്. അപ്പൊ അത് വളരെ സിമ്പിൾ ആയിട്ട് അതിൽ ഭഗവാൻ പറയണമെന്ന് വെച്ചാൽ എല്ലാവരും സന്തോഷിപ്പിക്കുകയാണ് ഈ ശ്ലോകത്തിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം നിങ്ങൾ എന്താണ് എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച്, അതായത് നമ്മളെല്ലാവരും നമുക്കിപ്പോ ഇപ്പൊ നമ്മളിപ്പോ ഇത്രയും കേട്ടാൽ നിൽക്കാൻ വിചാരിക്കും, ദൈവം ഇനി നമുക്കത് പോകാൻ പറ്റും, ഇത്രയും ലെവലിൽ നമുക്ക് ഇല്ല. അതിനും ഭഗവാൻ ഒരു സൊല്യൂഷൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്, നിങ്ങൾ എങ്ങനെയാണ് എന്നെ ശരണം പ്രാപിക്കുന്നത് അതിനനുസരിച്ചുള്ള പ്രതിപ്രവർത്തനം നൽകുന്നു. നിങ്ങൾ ഒരു പറയില്ല പത്രം പാലം പുഷ്പം തോയം, ആ ഒരു രീതിയിലാണ് നിങ്ങൾ അതെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച്. ചില വ്യക്തികൾ അവരെ ദുഃഖം മാറാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ അടുത്ത് പോണത്, ചിലർക്ക് പണം കിട്ടാനായിരിക്കും ഭഗവാന്റെ അടുത്ത് പോകുന്നത്, ചിലർക്ക് ഭഗവാൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയായിരിക്കും ഭഗവാന്റെ അടുത്ത് പോകുന്നത്. അപ്പൊ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അത് ഭഗവാൻ കൊടുക്കുന്നതാണ് പറയുന്നത്. അല്ലാണ്ട് ഞാൻ എല്ലാവരും എനിക്ക് വൈകുണ്ഠ ലോകത്തിൽ കൊണ്ടുപോകണമെന്നോ അല്ലെങ്കിൽ ആത്മീയ ലോകത്തിൽ പല ഗ്രഹങ്ങളിൽ കൊണ്ടുപോകണമെന്ന് ഭഗവാൻ പറഞ്ഞു. നമ്മുടെ എന്താണ് ആഗ്രഹം? കാരണം ഭഗവാൻ നമ്മൾ ജീവാത്മാക്കളാണ്, നമുക്ക് ശരിക്കും നമുക്ക് ഭഗവാൻ സാധനം തന്നിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അതിനൊരു കൺട്രോൾ ഉണ്ട്, അതനുസരിച്ച് നമുക്ക് ജീവിക്കാണ്. അപ്പൊ നമുക്ക് എന്താ ആഗ്രഹം? നമുക്ക് ഇത്ര നമുക്ക് എന്തുകൊണ്ട് നമുക്ക് പണം ആവശ്യമുള്ളത്, ശരി, നിങ്ങൾക്ക് പണം തരാം, പക്ഷെ അത് നോക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാർ ഭഗവാൻ അപ്പോയിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ആ ലെവല് മനസ്സിലായി. അത് നമ്മളല്ലാതെ അന്ന് ശരി നാളെ തൊട്ട് എനിക്ക് കാശ് വേണമെന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ അതല്ല, അതിന്റെ കണക്കും കാര്യങ്ങളുണ്ട്. പക്ഷെ എന്നിരുന്നാലും പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നിങ്ങളുടെ ആഗ്രഹം അതിനനുസരിച്ച് നിങ്ങൾ എങ്ങനെയാണ് എന്നെ പ്രാർത്ഥിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് അതിന്റെ ഫലം ഞാൻ തന്നിരിക്കുന്നു പറയുന്നത്. അപ്പൊ
ഇത് ഈ ശ്ലോകത്തില് സാധാരണക്കാർക്ക് നമ്മളെ പോലെയുള്ള വ്യക്തികൾക്കും സന്തോഷത്തിന് വക തരുന്ന ഒരു ശ്ലോകമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഭഗവാൻ നമ്മളെ അതായത് റെസിപ്രോക്കേറ്റ് ചെയ്യുന്നു പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമഭിമാം വിന്ധ്യകർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ ശ്ലോകത്തില് ഇത് ശരിക്കും വലിയൊരു കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. കാരണം ഈ ഭഗവത്ഗീതനെ കുറെ വർഷം 91-92 അങ്ങോട്ട് കത്തിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഈ ഒരു ശ്ലോകത്തിന്റെ ബേസിലാണ്. കാരണം ഞാൻ പറഞ്ഞില്ല, ഈ അസുരവാദികൾ എന്ന് പറഞ്ഞാൽ അവർ ആ ഒരു പോയിന്റ് മാത്രം പിടിക്കുള്ളൂ. എന്തുകൊണ്ട് ഈ അവർ പറഞ്ഞ ഇപ്പൊ ഇതിൽ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 വർണ്ണങ്ങളെ ഞാനാണ് സൃഷ്ടിച്ചത്. അപ്പൊ വർണ്ണം സൃഷ്ടിച്ച ആളല്ലേ, അപ്പൊ ഇത് മുഴുവൻ തെറ്റല്ലേ? അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് അതെന്ന് പറഞ്ഞാൽ അവർക്ക് അതിന് ഭഗവാൻ ആദ്യം തന്നെ പറഞ്ഞത് ഇത് മനസ്സിലാക്കണമെങ്കിൽ ഭക്തനായിരിക്കണം, അതേപോലെ തന്നെ മിത്രായിരിക്കണം. ഇത് മനസ്സിലാക്കാനുള്ള ഗ്രാഹ്യം ഉണ്ടാവണം. അല്ലാത്തവർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവും. ചാതുവർണ്ണം എന്ന് പറഞ്ഞ് ഇവർ ചിന്തിച്ചതും ഇവർ പ്രവർത്തിക്കണം ഇതാണ്. അതാണ് ഈ ശ്ലോകത്തിന് പറ്റിയത്. പക്ഷെ ഞാൻ ഇത് എന്തുകൊണ്ട് സൃഷ്ടിച്ചു? കാരണം നമുക്കറിയാം ഏതൊരു സമൂഹത്തിലും നമ്മൾ ഈവൻ ഗവൺമെന്റ് ഇതിലും ABCD എന്ന് പറഞ്ഞ ക്ലാസ് തന്നെ ഉണ്ട്. മീൻസ് അങ്ങനെയാണ്. കാരണം നമ്മൾ ഈ ലോകത്തിൽ കാണുമ്പോൾ നമ്മൾ സിമ്പിൾ ആയിട്ട് നോക്കി കഴിഞ്ഞാൽ ചിലൊരു ഫംഗ്ഷൻ പോയി കഴിഞ്ഞാൽ അറിയാം ചിലർ വളരെ മീൻസ് സേവന മനോഭാവത്തിലായിരിക്കും, ചിലർ കുറച്ച് ഗൗരവത്തിന്റെ ഇരിക്കണം. അതാ ക്യാരക്ടർ. അതിന് പറഞ്ഞ 3-4 വർണ്ണങ്ങൾ ഇവിടെ ഉണ്ടെന്നും അതിനനുസരിച്ച് അപ്പൊ ചിലവർ പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള കഴിവുള്ളവരുണ്ടാവും. അതിന് പറഞ്ഞത് ബ്രാഹ്മണം എന്നുള്ള കൺസെപ്റ്റിൽ പോകണം. ചിലവർ രജഗുണം എല്ലാവരും കൺട്രോൾ ചെയ്ത് അവിടെ ഉൾപ്പെടഞ്ഞ് നടന്ന് സാധനങ്ങൾ ചെയ്യുന്നുണ്ടാവും, കൺട്രോള്. ചിലവരെന്ന് പറഞ്ഞാൽ അതിന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അതിന് ഇപ്പൊ ഇതിൽ വരുന്നത് 4 വർണ്ണങ്ങൾ എന്ന് പറഞ്ഞ ഭഗവാൻ ഒരു ജനറൽ ക്ലാസിഫിക്കേഷൻ കൊടുത്തത്. ഈ മനുഷ്യലോകം അങ്ങനെ ആയിരിക്കും. കാരണം ഭഗവാന്റെ തന്നെ 4 രജസ് തമസ് പിന്നെ സത്വഗുണം, ഈ 3 ഗുണങ്ങളാണ് പ്രകൃതി എന്ന് പറഞ്ഞ ഈ 3 ഗുണങ്ങൾ. അപ്പൊ അതിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ ഏറ്റവും കൂടുതൽ സത്വഗുണത്തിലുള്ള ബ്രാഹ്മണന്മാരായിരിക്കും. അവര് ഓട്ടോമാറ്റിക് ആയിട്ട് വളരെ സാധ്യതകാരായിരിക്കും. അവർ ഓട്ടോമാറ്റിക് ആയിട്ട് പഠിപ്പിന് അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണമായിരിക്കും. ചിലർ ശ്രദ്ധിച്ചാലായിരിക്കും, ചിലർക്ക് വിദ്യാഭ്യാസം ആയിരിക്കും ഇമ്പോർട്ടൻസ്. അവർക്ക് എത്ര പൈസ കൊണ്ട് കൊടുത്താലും അവർക്ക് ആവശ്യമില്ല, പക്ഷെ അവർ ഇമ്പോർട്ടൻസ് വിദ്യാഭ്യാസം. ചിലർ രാജാക്കന്മാർക്ക് എന്ന് പറഞ്ഞാൽ അവർക്ക് പവറിന് ഏറ്റവും ഇമ്പോർട്ടൻസ്. ചില ആൾക്കാർ അവർക്ക് വേറെ ഒന്നും വേണ്ട, അവർക്ക് രാജാവായിട്ട് പവർ. ഇത് ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. ചിലവർക്ക് പൈസ തന്നെയാണ്. അതാണ് വൈശ്യർ എന്ന് പറഞ്ഞാൽ അവരെന്ന് പറഞ്ഞാൽ പൈസയാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. മറ്റവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവകരാണ്. അവർക്കൊന്നും വേണ്ട, ഭഗവാനാണെങ്കിൽ ഭഗവാനെ സേവിക്കാം. ആരെങ്കിലും സേവിച്ചാൽ അത് ആദ്യം ടെൻഷൻ ഇല്ലാണ്ട് ഇങ്ങനെ അതായത് കൂടുതൽ ഹെഡേക്ക് എടുക്കാണ്ട് പോകുന്ന ആൾക്കാർ. അങ്ങനെ 4 ടൈപ്പ് ഉണ്ടെന്ന്. പക്ഷെ ഭഗവാൻ പറഞ്ഞു ഇത് ഞാൻ സൃഷ്ടിച്ചതുണ്ടെങ്കിലും ഞാൻ ഇതിനൊന്നും ഉൾപ്പെടുന്നില്ല, ഞാനെല്ലാം നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നു എന്ന് മാത്രമാണ് ഇതിൽ പറയുന്നത്. അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം, അല്ലെങ്കിൽ സമയം ലേറ്റ് ആയിക്കൊണ്ടിരിക്കും. ഹരേ കൃഷ്ണ. നമാ കർമാണി ലിബന്തി നമേ കർമ്മ ബലേ സ്പൃഹ ഇതി മാം യോ വിജാനതി കർമ്മഭിർന സബധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മബലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മബലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ ശ്ലോകത്തിൽ ഇതിനൊരു ഫോട്ടോഗ്രാഫ് ആണ്, ശ്രദ്ധിച്ചാൽ അറിയാം. നമ്മളെ ഭീഷ്മ ഭഗവാൻ ചക്രം എടുത്ത് രഥത്തിന്റെ ചക്രം എടുത്തിട്ട് ഭീഷ്മരെ വധിക്കാൻ വരുന്ന ഒരു രംഗാണ്. അപ്പൊ അതിനു മുന്നേ ഭഗവാൻ ഒരു ഇത് തന്നെ എടുത്തിട്ടുണ്ട്, ഞാൻ ചക്രം എടുക്കില്ല, അതായത് യുദ്ധത്തിന് ഏർപ്പെടില്ല. അത് തെറ്റിക്കാണ്. അപ്പൊ അവിടെ ചോദ്യം അത് തെറ്റല്ലേ? അതിന് പറഞ്ഞ കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കില്ല, എനിക്ക് കർമ്മേച്ഛയുമില്ല. അത് സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത് കിട്ടും, ഇത് അങ്ങനത്തെ ഇല്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കി അതായത് ഇതിന്റെ ഈ ശ്ലോകത്തിന്റെ മീനിങ് അൾട്ടിമേറ്റ് ആണ്. ഈ കർമ്മ ബലങ്ങളും കർമ്മബന്ധങ്ങളും ധർമ്മങ്ങളും അതെല്ലാതും സൃഷ്ടിക്കുന്നത് ഞാൻ തന്നെയാണെന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞു വരുന്നത്. ഹരേ കൃഷ്ണ. നെക്സ്റ്റ് ശ്ലോകത്തിലേക്ക് പോവാം. ഹരേ കൃഷ്ണ. തദ്വിന്ദി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. ഒരു അധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഈ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ആത്മീയമായിട്ട് ഉയരണം, അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ അറിയണം. തീർച്ചയായിട്ടും ഒരു ഗുരു ഇല്ലാണ്ട് നമുക്കറിയാം, നമുക്ക് എന്തെങ്കിലും പഠിക്കണമെങ്കിൽ ടീച്ചറെ അടുത്ത് പോകണം എന്ന് പറഞ്ഞ പോലെ ആ ഗുരു ഉണ്ടാവും. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ ഗുരു വേണമെന്ന് പറഞ്ഞ ഒരു ആചാര്യ പരമ്പരയിൽ നിന്ന് വരുന്നവരായിരിക്കണം. അവരെ തീർച്ചയായിട്ടും അവരെ വളരെയധികം സ്നേഹിച്ച് സേവിച്ച് അവരോട് നമ്മളെ എന്താണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അവരോട് പറഞ്ഞ് അത് അവർ മനസ്സിലാക്കി. കാരണം അവര് ജ്ഞാനം അറിഞ്ഞ വ്യക്തികളാണ്, അവർക്ക് ജ്ഞാനം തരാൻ പറ്റും. ആത്മജ്ഞാനം കിട്ടിയ വ്യക്തികൾക്ക് ആത്മജ്ഞാനം തരാൻ പറ്റും. അതാണ് ഒരു ഗുരുവിന്റെ ഇമ്പോർട്ടൻസ് ആണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞു. ഗുരുവില്ലാണ്ട്, ശരിക്കും അൾട്ടിമേറ്റ് ഗുരു ഭഗവാൻ ഉണ്ടെങ്കിലും ഒരു ഗുരുവില്ലാണ്ട് നമുക്ക് ഒരു ആത്മീയ ലെവലിൽ ഉയരാൻ സാധിക്കില്ല എന്ന് ഈ ശ്ലോകത്തിന് ഭഗവാൻ ക്ലിയർ കട്ട് പറയണ. ആത്മീയ ഗുരു തന്നെ വേണം. പക്ഷെ ആത്മീയ ഗുരു ഉണ്ടായ പോരാ, ആത്മീയ ഗുരുവിനോട് നമ്മൾ ആ ആത്മീയ ഗുരുവിന് വിനയപൂർവ്വം കാര്യങ്ങൾ സേവിക്കുകയും പറഞ്ഞ് നമ്മൾ ചോദിക്കുമ്പോൾ വളരെ വിനയത്തോടുകൂടി സേവന ഭാവനയോടുകൂടി പ്രവർത്തിക്കുകയും വേണം. അപ്പോൾ അതിനനുസരിച്ച് ആള് നമുക്ക് ഗുരു നമുക്ക് ജ്ഞാനോപദേശം ചെയ്തു തരും എന്ന് പറഞ്ഞു തരണം. അത് കൺഫേം ആണ്. കാരണം നമ്മൾ ഉള്ളിൽ വേണം. പിന്നെ നമുക്കൊരു കാര്യം കൂടെ വേണം, നമുക്കത് അന്വേഷണം. അതായത് ഗുരു പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫൈനൽ. അങ്ങനെയല്ല, നമുക്ക് എന്തെങ്കിലും നമ്മളെ എല്ലാ ഉപനിഷത്തുകളും എടുത്താൽ ചോദ്യം ഉത്തരം, ചോദ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരം പറഞ്ഞാൽ അവർ നമ്മുടെ ഡിസ്കഷൻസ് ആണ്, അതേ ലെവലിലായിരിക്കണം നമ്മൾ പോകേണ്ടത്. അപ്പോഴും നമ്മൾ ആത്മീയജ്ഞാനത്തിലേക്ക് ഉയരാൻ പറ്റുള്ളൂ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഈ ശ്ലോകത്തില് ഗുരുവിന്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഗുരുവിന് വേണം. ഗുരു ഇല്ലാണ്ട് നമുക്ക് ആത്മജ്ഞാനത്തിലേക്ക് പോകാൻ പറ്റില്ല. ചിലവർ പറയുന്നുണ്ട് എന്തിനു ഗുരു, ഇപ്പൊ എന്തിനു ഗുരു, ഭഗവാൻ അല്ലാതെ അൾട്ടിമേറ്റ്. അതല്ല, അത് ഭഗവാൻ തന്നെ പറഞ്ഞിരുന്നു. ഗുരു ഇല്ലാണ്ട് നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ പറ്റില്ല എന്നാണ് ഈ ശ്ലോകത്തിൽ ക്ലിയർ ആയിട്ട് പറയുന്നത്. നെക്സ്റ്റ് ശ്ലോകം മാതാജി. ഹരേ കൃഷ്ണ. അനന്യശ്ച ശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ട്യാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. ഇവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് ഇതേപോലെ തന്നെ പറയണത് ഇപ്പൊ നാം ആ പറഞ്ഞ ശ്ലോകത്തിൽ തന്നെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഈ ശ്ലോകത്തിലും വരുന്നത്. ഇതിൽ പറയണത് നമ്മള് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഭഗവാനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും അതിനനുസരിച്ച് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ അതിലൊരു ഡൗട്ട് വെച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് എവിടെ എത്താൻ പറ്റില്ല. നമ്മൾ പറയില്ല, എന്തൊരു കാര്യം ചെയ്യണമെങ്കിൽ നമ്മൾ ശരി അത് ഭഗവാനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിരിക്കണം. അതാണ് പറയുന്നത്. അല്ലാണ്ട് പകുതി വെച്ചിട്ട് എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഉണ്ടാവില്ല, ഇവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് അവിശ്വാസികളെ ഈശ്വരബോധം ലഭിക്കില്ല. അവർ അധപ്പതി സംശയം എപ്പോഴാണ് വരുന്നത്, നമുക്ക് അത് ചെയ്താൽ ശരിയാവും, ഇത് ശരിയാവും, അങ്ങനെ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ലോകത്തിലുണ്ട, ഈ ലോകത്തിനും കിട്ടൂല, പരലോകത്തിനും കിട്ടില്ല. കാരണം ഒന്നില്ലെങ്കിൽ നമ്മള് ഇങ്ങോട്ട് പോരാ, ഭൗതിക ലോകത്തിൽ പോവാം, അല്ലെങ്കിൽ ആത്മീയ, ഇത് രണ്ടിന്റെ ഇടയിൽ കളിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്തില്ല. അതായത് നമ്മൾ എന്ത് കാര്യം ചെയ്യണുണ്ടെങ്കിൽ അത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിരിക്കണം. അതായത് അത്തരം ദൃഢനിശ്ചയത്തോടു കൂടി തന്നെ ചെയ്തു. ദൃഢനിശ്ചയത്തിന്റെ ഒരു ഉദാഹരണം, അത് ഞാൻ ഇനി ലേറ്റ് ആവും. ദൃഢനിശ്ചയത്തോടു കൂടി ചെയ്തിരിക്കണം, എന്നാലോ നമ്മൾ എത്താൻ പറ്റുള്ളൂ. കാരണം അതിന് ഒരു ഏറ്റവും എക്സാമ്പിൾ ആണ് ഇതില് ഫോട്ടോഗ്രാഫിൽ കാണിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രഹ്ലാദ് മഹാരാജാവിന് അത്രയും വിശ്വാസമാണ്. പറഞ്ഞ തൂണിലുണ്ട്, നമുക്ക് ചിന്തിക്കണതിന് അപ്പുറത്താണ്. തൂണിലുണ്ട് എന്ന് പറയുന്നത് എന്റെ ഭഗവാൻ തൂണിലുണ്ട്, അത്രയും കൺഫേം ആണ് ഭഗവാനെ പറ്റി. പ്രഹ്ലാദ് തൂണിലുണ്ടെന്ന് പറഞ്ഞാൽ തൂണ് പൊളിക്കും, ഞാൻ പൊളിച്ചു നോക്കിക്കോളാൻ പറയാം, അങ്ങനെ തൂണ് പൊളിക്കണത്. അപ്പൊ അത്രയും ആ വിശ്വാസം ഉണ്ടായാലും നമ്മൾ ഭഗവാനിലേക്ക് എത്തുള്ളൂ. അത്രയും മാത്രം ദൃഢമായ വിശ്വാസം. അതിനാ തൂണ് പൊളിച്ചിട്ടാണ്, അതായത് ഹിരണ്യകശിപു ചിന്തിക്കണതിന് അപ്പുറത്തുള്ള രൂപത്തിലേക്കാണ് നരസിംഹ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ അത് അത്രയും ഹിരണ്യകശിപു ബുദ്ധി ഇല്ലാത്ത വ്യക്തിയല്ല, അത്രയും ബുദ്ധിയുള്ള വ്യക്തിനെയാണ് തോൽപ്പിക്കുന്നത്. കാരണം ഇതിങ്ങനെയും സംഭവിക്കാം, അതാണ് വിശ്വാസം, അതാണ് ഭഗവാൻ പല പ്രാവശ്യമായിട്ട് നമുക്ക് കാണിച്ചു തരുന്ന ഉദാഹരണം. അതാണ് ഈ ഫോട്ടോഗ്രാഫി ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഹരേ കൃഷ്ണ. നെക്സ്റ്റ് ശ്ലോകം മാതാജി. ഹരേ കൃഷ്ണ. യോഗ സന്യസ്ത കർമാണ ജ്ഞാന സംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബദ്ധന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇതിൽ പറയുന്നത് ഇതേപോലെ തന്നെയാണ്. നമ്മൾ കർമ്മങ്ങളല്ല ത്യജിക്കാൻ പറയുന്നത്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, കർമ്മങ്ങൾ ത്യജിക്കാൻ നമുക്ക് പറ്റില്ല. കർമ്മഫലങ്ങൾ ത്യജിച്ച് നമ്മൾ ഭക്തി, അതായത് നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ
അത് ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് വെച്ച് എനിക്ക് അത് വേണം. അപ്പൊ നമ്മൾ ആ ഭഗവാനോട് പ്രാർത്ഥന തന്നെ കർമ്മബലത്തിലേക്കാണ് വരുന്നത്, മനസ്സിലായി? അതല്ലാണ്ട് നമ്മൾ ആത്മീയ ജ്ഞാനങ്ങൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തത് അതായത് ആ ഒരു ലെവലിലേക്ക് നമ്മൾ പെട്ടെന്നൊന്നും ഉയരില്ല. അപ്പൊ അങ്ങനെ ചിന്തിച്ച് പതുക്കെ പതുക്കെ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യം ഭഗവാന് വേണ്ടി മാത്രം ചെയ്യണ ഒരു ലെവലിലേക്ക് നമ്മൾ ഉയരും. അങ്ങനെ ചെയ്തു വരുമ്പോൾ തീർച്ചയായിട്ടും അവന് പിന്നെ കർമ്മബലമില്ല. കാരണം അവൻ ചെയ്യുന്നത് മുഴുവൻ, ആ വ്യക്തി ചെയ്യുന്നത് മുഴുവൻ ഭഗവാന്റെ സന്തോഷത്തിന്, ഭഗവാനെ ഡ്രസ് ഇടിപ്പിക്കുക, ഭഗവാനെ ഉറക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുക, ആ ഭഗവാന്റെ സത്സംഗം, ഭഗവാന്റെ ഭക്തർ കൂടി നടക്കുക. അപ്പൊ അവന് പിന്നെ എവിടെ കർമ്മബലം വരുന്നത്? നമ്മൾ കർമ്മബലങ്ങൾ എപ്പോഴും വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഒരാൾ നമ്മൾ നോക്കി, അയാൾ എന്തിനും നോക്കി നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ കർമ്മബലം വരുന്നത്. അയാൾ ചിലപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടും കൂടി ഉണ്ടാവില്ല, അതിനൊന്നും നമുക്ക് കർമ്മബലം വെറുതെ കിട്ടണം, മനസ്സിലായി? അപ്പൊ ഇതൊന്നും വരാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ പോകണം. അപ്പോഴോ നമ്മൾ എന്താ ചെയ്യണം? അപ്പോഴും നമ്മൾ കർമ്മബലങ്ങൾ ബന്ധിക്കും. അതായത് അൾട്ടിമേറ്റ് കൃഷ്ണ അവബോധം, അതായത് എപ്പോഴും നമ്മളെ അവബോധം, നമ്മളെ മെന്റലി എപ്പോഴും കൃഷ്ണനിലേക്ക് ലയിച്ചിരിക്കുക. ആ റേഞ്ചിലേക്ക് നമ്മൾ അത് ഒറ്റയടിക്കല്ല, വളരെ ടൈം പിടിക്കും. അത് പതുക്കെ പതുക്കെ കൊണ്ടുവരണം. അതിന് ലാസ്റ്റ് പല ശ്ലോകങ്ങളിൽ ഭഗവാൻ അതിന്റെ ഗുണങ്ങളും പറയുന്നുണ്ട്. അതായത് മരണസമയത്ത്, അതായത് ആ സമയത്ത് അടക്കം നമുക്ക് ഭഗവാനെ ചിന്തിക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്താലോ നമുക്ക് ആ ഭഗവാന്റെ ആ പോയിന്റിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്ന് ഇനി അടുത്ത് പല ഭഗവതത്തിൽ തന്നെ ആ ശ്ലോകങ്ങൾ വരുന്നുണ്ട്. കാരണം അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടത്. നമ്മൾ വലിയൊരു പരീക്ഷ പാസ്സാവാൻ, പരീക്ഷയ്ക്ക് പോകണം. അതിനു മുന്നേ നമ്മൾ തയ്യാറെടുപ്പുകൾ ഇത് മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ കർമ്മബലങ്ങൾ ബന്ധിക്കില്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. നെക്സ്റ്റ് ശ്ലോകം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്മാത് ജ്ഞാന സംബോധം ഹൃദസ്ത്വം ജ്ഞാനാസിതാത്മനഃ ചിത്വൈനം സംശയം ആദിഷ്ടോധിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ. ഭാരത, യുദ്ധം ചെയ്യൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇതില് ഇപ്പൊ ഇത്രയും ഭഗവാൻ പറഞ്ഞിട്ട് അത് കൺക്ലൂഡ് ചെയ്യണം ആ ചാപ്റ്റർ തന്നെ. കാരണം ആധ്യാത്മിക ജ്ഞാനം, എന്താണ് ആന്തരികമായ ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം ഭഗവാൻ പറഞ്ഞു കൊടുക്കണ്. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം എന്താണെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കണ്. അത് കഴിഞ്ഞിട്ട് ഒരു ഗുരുവിന്റെ ഗുണം എന്താണെന്ന് പറയണം, ഗുരു എന്താണെന്ന് പറഞ്ഞു കൊടുക്കണം, ഗുരു ഇല്ലാണ്ട് ഭഗവാനിലേക്ക് എത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരേ കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞ ശേഷം അർജുനൻ ഇത് മനസ്സിലാക്കി. ഇനി പറയണത് ഇത്രയും ഞാൻ നിനക്ക് പറഞ്ഞു കഴിഞ്ഞു. ഇനി നീ നിന്റെ അജ്ഞാനമായ നിന്റെ ജ്ഞാനമുള്ള ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അജ്ഞാനത്തെ മുറിച്ചു കളഞ്ഞ് നീ യോഗനിഷ്ഠനായി. കണ്ടോ, യോഗനിഷ്ഠൻ അവിടെയാണ് പറയുന്നത്. എപ്പോഴും യോഗ എന്ന് പറഞ്ഞ ഒരു വേർഡ് ഉണ്ടെങ്കിൽ അത് ഭഗവാനായിട്ട് കണക്ട് ചെയ്തിരിക്കും. യോഗനിഷ്ഠനായിട്ട് എഴുന്നേൽക്കും ഭാരത. അതായത് നീ എന്നെ സങ്കല്പിച്ച് എന്നെ എല്ലാ കർമ്മങ്ങളും എന്നെ ഏൽപ്പിച്ചിട്ട് നീ യുദ്ധം ചെയ്യാനെന്ന് പറയുന്നത്. അപ്പൊ നമ്മള് അൾട്ടിമേറ്റ് അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ഈ ചാപ്റ്ററിന്റെ കൺക്ലൂഷൻ വരുന്നത്, അതീന്ദ്രിയ ജ്ഞാനം എല്ലാവരും വെറുതെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന സംഭവമല്ല. അത് പറയേണ്ട ക്വാളിഫൈഡ് ആയിട്ട് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അതിനൊരു സ്പെസിഫൈഡ് ആയിട്ടുള്ള ഒരു ഗുരു ഉണ്ടാവും, നമ്മൾ ഗുരു പരമ്പരകൾ ഉണ്ടാവും. ആ ഗുരു പരമ്പര കൂടെ അതല്ലാണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. ആ ഗുരു പരമ്പരയിൽ എത്തണം. ആ ഗുരു പരമ്പര ത്രൂ നമുക്ക് ആ ഗുരുവിനോട് ചോദിച്ച് ആ ഗുരു നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും. അങ്ങനെ നമ്മളെ ഓരോ സ്റ്റെപ്പായിട്ട് ഉയർന്ന് ഭഗവാൻ ഇപ്പൊ നിനക്ക് ഇതൊക്കെ മനസ്സിലായിന്ന് അങ്ങനെ ഭഗവാൻ പറഞ്ഞു. ഇനി നിനക്ക് നിന്റെ കാര്യങ്ങൾ ഇനി ഇത്ര മനസ്സിലായി കഴിഞ്ഞാൽ നീ എല്ലാ കർമ്മങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ എന്നിൽ അർപ്പിച്ചിട്ട് നീ ചെയ്യുള്ളൂ. അത് കാരണം കൊണ്ട് നീ യുദ്ധം ചെയ്തോളാനാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ഒരു ചാപ്റ്ററിന്റെ കൺക്ലൂഷൻ ഞാൻ ഇവിടെ ക്ലോസ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുന്നു, കുറച്ച് ലേറ്റ് ആയി പോയി. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. ഡൗട്ട് ഇല്ല, നമുക്ക് ക്ലോസ് ചെയ്യാം എന്നാ. അതായത് ക്ലോസ് ചെയ്യട്ടെ എന്നാ. ഞാൻ വാഞ്ചകൽപത ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപേച്ച കൃപ സിന്ധ്യവച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. നമുക്കൊരു 3 പ്രാവശ്യം ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചിട്ട് അങ്ങനെ തന്നെ ക്ലോസ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സ്റ്റോപ്പ്.